ಕಟ್ಟೆ പാട്ട് കേട്ടു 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 തുടങ്ങിക്കോ ആ തുടങ്ങി ഇവിടെ ജിജോ അല്ല ഗുരുജി ഉണ്ടല്ലോ ഗുരുജി ബ്രദർ അല്പം കഴിഞ്ഞിട്ട് സംസാരിക്കും പുള്ളി ആരംഭത്തില് കുറച്ച് സമയം എടുക്കാതെ കഴിഞ്ഞിട്ട് മോഡറേറ്റ് ചെയ്താ മതി കുഴപ്പമില്ലല്ലോ ചക്കോ പക്ഷേ ഓക്കെ ഓക്കെ ദൈവനാമത്തിൽ എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. ഐ വി ടി ക്രിസ്ത്യൻ ഡിബേറ്റ് ഗ്രൂപ്പിൽ വീണ്ടും ഒന്നിച്ചു കൂടുവാൻ സർവശക്തനായ ദൈവം നമുക്ക് എല്ലാവർക്കും വീണ്ടും ഒരു അവസരം നൽകിയല്ലോ. ചില തിരക്കുകൾ മൂലം അതുപോലെ തന്നെ കുറച്ച് മറ്റു ചില പ്രവർത്തനങ്ങളോടുള്ള ബന്ധത്തിൽ അല്പ തിരക്കിലായി പോയെങ്കിലും വീണ്ടും ചില പുതിയ വിഷയങ്ങളുമായിട്ട് കടന്നു വരുവാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശ്രദ്ധിച്ച ഒരു കാര്യം ക്ലബ് ഹൗസിൽ കുറെ ദിവസങ്ങളായിട്ട് തുടർച്ചയായിട്ട് ക്രൈസ്തവരെ ആക്രമിക്കുന്ന ഒരു പ്രവണത
മുസ്ലിം സുഹൃത്തുക്കൾ വീണ്ടും ആവർത്തിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. തുടർച്ചയായിട്ട് എല്ലാ ദിവസങ്ങളും എന്തെങ്കിലും ക്രൈസ്തവ വിശ്വാസത്തെ അമിക്ക പരിഹസിക്കുക എന്നതൊരു വിനോദമായി വീണ്ടും മാറിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവർക്ക് രക്ഷപ്പെടാനുള്ള നല്ലൊരു അവസരമായിരുന്നു ഇത്. കാര്യം ക്രൈസ്തവർ മറ്റു ചില വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൊണ്ട് തന്നെ ആവക ചർച്ചകൾ നടക്കുമ്പോൾ പഠിച്ചവനെ നന്ദി അങ്ങയും രക്ഷപ്പെടുത്തി, അങ്ങയുടെ പ്രവാചകനെയും രക്ഷപ്പെടുത്തി, അതുകൊണ്ട് ഇനി മുഹമ്മദിനെ കുറിച്ചും അല്ലാഹുവിനെ കുറിച്ചും ഒന്നും കേൾക്കേണ്ടി വരില്ലല്ലോ എന്ന് ചിന്തിക്കേണ്ടതിന് പകരം മറ്റൊരു മതസ്ഥർക്കും ഇല്ലാത്ത ഒരു പ്രശ്നം നമ്മുടെ പ്രിയപ്പെട്ട മുസ്ലിം സുഹൃത്തുക്കൾക്കുണ്ട്. ഏത് ഗ്രൂപ്പിലും എന്ത് ചർച്ച നടന്നാലും അവിടെ കടന്നു വരികയും കൈകൊട്ടിതേ ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ ശ്രദ്ധ അവരിലേക്ക് തിരിക്കുന്ന ഒരു പ്രത്യേക സ്വഭാവമുള്ള മാന്യരായിരിക്കുന്ന സുഹൃത്തുക്കളാണ്. എന്നും തല്ലുകൊണ്ട് കിടക്കുന്ന ഒരു കുട്ടിക്ക് അന്നേ ദിവസം തല്ലു കിട്ടാതിരിക്കുമ്പോ എന്താപ്പ മറന്നുപോയോ എന്ന് ചോദിക്കുന്നത് പോലെ ഒരു രീതിയാണ്. തല്ലുകൊണ്ട് ക്ലബ് ഹൗസ്, ഫേസ്ബുക്ക്, വാട്സപ്പ് എന്ന് വേണ്ട യൂട്യൂബിൽ വരെ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഈ സാഹചര്യത്തില് അവരുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത വിഷയങ്ങളിൽ പോലും തലയിട്ട് അവരുടെ ശ്രദ്ധ ഞങ്ങളെയും കൂടി ഒന്ന് അടിക്കാമോ എന്ന് ചോദിക്കുന്ന ഒരു ഗതികേടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞങ്ങളിവിടെ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നമുക്കൊരു നേർച്ചയില്ല മുഹമ്മദിനെ കുറിച്ച് സംസാരിക്കണമെന്നോ അല്ലെങ്കിൽ അല്ലാഹുവിനെ കുറിച്ച് സംസാരിക്കണമെന്നോ പ്രത്യേകിച്ച് നേർച്ചയൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് തന്നെ സ്നേഹത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഞങ്ങളോട് ചിലപ്പോഴൊക്കെ ആവശ്യപ്പെടുന്നത് ഞങ്ങൾ മനസ്സില്ലെങ്കിലും ചെയ്തു തരാറുണ്ടെന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ആവശ്യപ്പെടുന്നത് പോലെയാണ് പല കാര്യങ്ങളും ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. ഈ റേഡിയോ ടീമിനെ വിളിച്ചിട്ട് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് വെച്ച് തരണമെന്ന് പറയുമ്പോൾ അവിടെ ഈ പാട്ട് കേൾപ്പിക്കുന്ന ഈ ആർ ജെക്ക് ആ പാട്ട് ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ പ്രേക്ഷകരുടെ ആവശ്യം അതായതുകൊണ്ട് പലപ്പോഴും ചെയ്തു കൊടുക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. അപ്പൊ മുസ്ലിം സുഹൃത്തുക്കള് അവർക്ക് മുഹമ്മദിനെ കുറിച്ച് ഇനിയും കുറച്ച് കാര്യങ്ങൾ അറിയേണ്ടതിരിക്കുന്നു, അതുകൊണ്ട് ഒരു ഗ്രൂപ്പ് ഇട്ടുതരൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ചാൽ ഞങ്ങൾ അവരോടുള്ള ആ ഒരു സ്നേഹം കൊണ്ട് പുതിയ പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടിയിരിക്കുന്നുള്ളതാണ്. നമ്മൾ ഇന്നിട്ടിരിക്കുന്ന ഒരു തലക്കെട്ട് അല്ലെങ്കിൽ വിഷയം എന്ന് പറയുന്നത് മുഹമ്മദ് ഈസായുടെ ബഡായ് ബംഗ്ലാവ് എന്ന വിഷയമാണ്. ഞങ്ങൾ സത്യം പ്രചാരിച്ചാല് സത്യം പറഞ്ഞാല് ഈ മുഹമ്മദ് ഈസ എവിടെയാണെന്ന് നമ്മുടെ പ്രിയ സുഹൃത്തുക്കളോടൊക്കെ ഒന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ ഫഹദിനൊക്കെ ഒരു മെസ്സേജ് അയക്കണമെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു വിഷയം വീണ്ടും ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണല്ലോ. അന്ന് ആ സംവാദത്തിന് ഹാരിസ് മദനിയുമായിട്ട് സംവാദത്തിന് വന്നിട്ട് പിന്നീട് അന്ന് പോയതാണ്, പിന്നെ കണ്ടിട്ടില്ല. പലപ്പോഴും പാത്തും പതുങ്ങിയൊക്കെ ഈ വഴിയൊക്കെ സഞ്ചരിക്കുന്നതല്ലാതെ നമ്മുടെ ശ്രദ്ധയിലൊന്നും പെടുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ സ്നേഹിക്കുന്ന മുഹമ്മദ് ഈസ അല്ലെങ്കിൽ ഈസ മുഹമ്മദ് അത് എവിടെയാണ് എന്ന് അന്വേഷിക്കുവാനുള്ള ഒരു ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും ഉണ്ടല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലായത് സംവാദത്തിൽ തോറ്റതിൻ്റെ ആ ഒരു വിഷമം തീർക്കുന്നത് അദ്ദേഹം തൻ്റെ ഏകാന്തതയിൽ കുറെ വീഡിയോകൾ ഇറക്കിക്കൊണ്ടാണ് എന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പൊ ഈ പ്രാവശ്യം അദ്ദേഹം ശ്രദ്ധിക്കുന്ന ഒരു കാര്യം കുറച്ചും കൂടി ഈ വിഷയത്തിൽ ആൾശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന വ്യക്തികളെ ഒന്ന് നോട്ടമിട്ടാൽ അവരെ വെച്ചുകൊണ്ട് കുറച്ച് പരിപാടികൾ നടത്തിയാൽ കുറച്ചും കൂടി യൂട്യൂബില് തൻ്റെ ഫോളോവേഴ്സും അതുപോലെ വരുമാനവും ഒക്കെ കൂടുമെന്ന് പ്രതീക്ഷിച്ചായിരിക്കാം ഈ പ്രാവശ്യം അദ്ദേഹം ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അനിൽ കോടത്തോട്ടം പാസ്റ്ററിനെയാണ്. പാസ്റ്റർ അനിലിന്റെ അബദ്ധങ്ങളും ബടായികൾ എന്ന പേരിൽ അദ്ദേഹം പരിപാടി നടത്തി. അപ്പൊ തീർച്ചയായിട്ടും നമുക്കൊക്കെ ഒത്തിരി കാര്യങ്ങൾ
ഈ വലിയ പണ്ഡിതനായിരിക്കുന്ന ദാവാക്കാരുടെ പൊന്നോമന പുത്രനായിരിക്കുന്ന മുഹമ്മദ് ഈസയിൽ നിന്ന് പഠിക്കാനുണ്ടെന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഞാൻ പലവട്ടം ആവർത്തിച്ചൊരു കാര്യമാണ്, സംവാദ ലോകത്ത് എപ്പോഴും പുതിയ പുതിയ പരീക്ഷണങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു സുഹൃത്തും കൂടിയാണ്. അതുകൊണ്ട് തന്നെ വലിയ പണ്ഡിതനൊക്കെ ആണെങ്കിലും സംവാദങ്ങൾ എന്ന വിഷയത്തിൽ രംഗപ്രവേശനം ചെയ്യാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ട്. അത് അദ്ദേഹത്തെ നമ്മൾ ആർക്കും നിർബന്ധിക്കാൻ പറ്റുകയില്ലല്ലോ. എന്നാൽ അദ്ദേഹം വളരെ കഴിവുള്ള ഒരു മനുഷ്യനാണ്, അദ്ദേഹം വളരെ വളരെ കഴിവുള്ള മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ കഴിവുകൾ പലപ്പോഴും അദ്ദേഹത്തിന് പോലും തിരിച്ചറിയുവാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആ അദ്ദേഹത്തിന്റെ സമൂഹം പോലും വേണ്ടവണ്ണം ആ കഴിവുകളെ കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നും അറിയത്തില്ല. പക്ഷെ കഴിവുള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇങ്ങനെ സ്നേഹത്തില് അദ്ദേഹത്തെ പലപ്പോഴും ക്ഷണിക്കാറുണ്ട്. ശത്രുത ഒന്നുമില്ല, സന്തോഷമേ ഉള്ളൂ. നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇവിടെ സംസാരിച്ചതിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. എതിരഭിപ്രായമുള്ള സുഹൃത്തുക്കൾക്ക് മുകളിലോട്ട് കടന്നു വരാം. നമ്മൾ സാധാരണ ഐ ബി ടിയിൽ ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുന്നത്, നമ്മൾ എപ്പോഴും എതിർ ശബ്ദങ്ങൾക്കാണ് വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവരായിരിക്കുന്ന ആളുകൾ മുകളിലോട്ട് കടന്നു വരികയും ഇതിന്റെ നടുവിൽ ഏതെങ്കിലും മുസ്ലിം സുഹൃത്തിൽ കടന്നു വന്നാൽ ഒന്നോ രണ്ടോ പേർക്ക് അല്പം സമയം കൊടുത്തതിന് ശേഷം ഞങ്ങൾ അവരിലേക്കാണ് കൂടുതൽ പോകാൻ ആഗ്രഹിക്കുന്നത്. കാര്യം അവരും സത്യം അറിയണം, അവരും കർത്താവിനെ അറിയണം എന്നൊരു ആഗ്രഹം മുമ്പിൽ നിൽക്കുന്നതുകൊണ്ടാണ്. ആരോടും ജയിക്കാനോ തോൽപ്പിക്കാനോ അല്ല, മറിച്ച് സത്യം പറഞ്ഞു കൊടുക്കാനുള്ള കിട്ടുന്ന ഒരു അവസരമായിട്ടാണ് ഇതിനെ ഞങ്ങൾ കാണുന്നത്. ഓക്കെ, പ്രാരംഭമായിട്ട് നമുക്ക് ചാക്കോ പാസ്റ്ററിലേക്ക് പോയതിന് ശേഷം മനൽക്കോടത്തോട്ടം പാസ്റ്ററിലേക്ക് പോകാം. ചാക്കോ പാസ്റ്ററെ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന നിലയിൽ ഈ കാര്യത്തെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. ഓക്കെ, പ്രിയമുള്ളവരെ, എല്ലാവർക്കും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഐ ബി ടിയുടെ സ്നേഹത്തിന്റെ അഭിവാദനങ്ങളെ അർപ്പിച്ചുകൊള്ളുന്നു. ഐ ബി ടി ആരംഭിച്ച നാൾ മുതൽ വളരെ സത്യസന്ധമായ രീതിയിൽ അപ്പോൾ തന്നെ ക്രിയാത്മകമായി സുവിശേഷത്തെ, ദൈവദിനത്തെ നിഷേധിക്കുന്നവരോട് കൃത്യമായി മറുപടി പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടെ തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ നിലനിന്നു പോവുകയാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞങ്ങളെ എതിർക്കുന്നവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവരെ ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുമ്പോൾ തന്നെ അവരുടെ മറുപടിയും പ്രതികരണവും ഞങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുകയും അതിന് ആ നിലയിൽ തന്നെ മറുപടി പറയുകയാണ് ഞങ്ങൾ ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഞങ്ങളുടെ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ പറയുന്നതായ വിഷയങ്ങളെ ഖണ്ഡിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കുണ്ട്, തീർച്ചയായിട്ടും ഞങ്ങൾ സ്വീകരിക്കും. പക്ഷെ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ഇതുവരെ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ ആശയം കൊണ്ട് ഖണ്ഡിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. പാസ്റ്റർ അൽക്കുടത്തോട്ടത്തിന്റെ പ്രോഗ്രാം തന്നെ നിങ്ങൾ വീക്ഷിച്ചാൽ മനസ്സിലാക്കാനായിട്ട് കഴിയും. ഞങ്ങൾ ആര് നടത്തുന്ന പ്രോഗ്രാം, ആര് സംസാരിക്കുന്നതായ വിഷയത്തിലും കൃത്യമായ എവിഡൻസ് വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതിനെ അതേ നാണയത്തിൽ കണ്ണിക്കാനായിട്ട് ഞങ്ങളുടെ മുസ്ലിം സുഹൃത്തുക്കൾ കഴിയുന്നില്ല എന്നത് വളരെ ദയനീയമായ ഒരു സ്ഥിതിവിശേഷമാണ്. എങ്കിലും ഞങ്ങൾ പിന്നോട്ട് പോകുന്ന പ്രശ്നമില്ല. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ച് അവരുടെ ആക്രമണം, ക്രൈസ്തവരുള്ള ആക്രമണം ഞങ്ങൾ നിർത്തി, ഞങ്ങൾ ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പോലും ഞങ്ങൾക്ക് അതിനെ വിട്ട് പിന്മാറാനൊക്കത്തെ. കാരണം ഇത് പൊതുസമൂഹത്തെ ബാധിക്കുന്ന ഒരു വിഷയം എന്നതിനേക്കാൾ ഉപരി രാജ്യത്തിൻ്റെയും ലോക സമാധാനത്തിൻ്റെയും ഭീഷണിയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ മതത്തെ, അല്ലെങ്കിൽ ഈ മുഹമ്മദ് ഈസയെ പോലെയുള്ളവർ പറയുന്നത് ആ ഈസത്തെ ഞങ്ങൾക്ക് തുറന്ന് കാണിച്ചേ മതിയാകുന്നു. ഇവിടെ പ്രാരംഭത്തിൽ എൻ്റെ സുഹൃത്ത് ഗുരു ജോർജ് പറഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചു. എന്താണ്, ആശയത്തെ ആശയം കൊണ്ട് നേരിടാൻ കഴിവില്ലാത്തതിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുക, അത് ഒരിക്കലും നല്ല ലക്ഷണമല്ല. മതത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് മതവിശ്വാസത്തെ സാധൂകരിക്കത്തക്ക രീതിയിൽ മതവിശ്വാസത്തിന്റെ പ്രമാണത്തിൽ നിന്നാണ് ഖണ്ഡനങ്ങൾ പറയേണ്ടത്. എന്നാൽ ഈ നമ്മുടെ സുഹൃത്ത് മുഹമ്മദ് ഈസയെ സംബന്ധിച്ച് അദ്ദേഹം എന്ന് ഇസ്ലാമിൽ ചേക്കേറി അന്ന് മുതലുള്ളതായ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളും അദ്ദേഹത്തിന്റെ ഡിബേറ്റും ഒക്കെ ശ്രദ്ധിച്ചാൽ അറിയാനായിട്ട് കഴിയും, കാര്യപ്രാപ്തി ഇല്ലാത്ത പ്രസക്തമല്ലാത്ത കാര്യങ്ങളാണ് അദ്ദേഹം എഴുന്നള്ളിക്കാറുള്ളത്. നമ്മുടെ ടൈറ്റിൽ തന്നെ കണ്ടില്ലേ, മുഹമ്മദ് ഈസായുടെ ബെഡായി ബംഗ്ലാവ്. ഈ ബെഡായി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതിശയോക്തി, കെട്ടിച്ചമയ്ക്കൽ എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഇദ്ദേഹം കെട്ടിച്ചമച്ചു പറയുന്ന ഒരാളാണ്.
അതിശയോക്തി കലർന്നതായ നിരവധി കാര്യങ്ങൾ പറയുന്ന ഒരു മാന്യനാണ് ഈ മുഹമ്മദ് ഈസ എന്ന് പറയുന്നത്. ഞാനത് പറയാനൊരു കാരണമേ, ഞാൻ വാസ്തവത്തില് ഒരു മറ്റൊരു വിഷയം സംസാരിക്കാനായിട്ടാണ് ഞാൻ ഇരുന്നത്. നമ്മുടെ ഗുരു ജോർജ് പറഞ്ഞത് മുഖവരിയായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയണതാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞതിന്റെ പേരിലാണ് എന്റെ വിഷയം വിട്ട് ഞാൻ വേറൊരു വിഷയത്തിലേക്ക് കയറുന്നത്. ഈ മുഹമ്മദ് ഈസയുടെ അതിശയോക്തി, അദ്ദേഹം പറഞ്ഞ മുഴുവൻ ബെടായി ആണെന്നും കെട്ടിച്ചമക്കലാണെന്നും വെച്ചുകെട്ടാണെന്നുമുള്ളൊരു തെളിവാണ് അദ്ദേഹം ചില നാളുകൾക്ക് മുമ്പ് എഴുതി പുറത്തിറക്കിയതായ ഒരു പുസ്തകമാണ് ക്രിസ്തു മാർഗം യാഥാർത്ഥ്യമെന്ന്. ആ പുസ്തകത്തിന്റെ തൊട്ടുതാഴെ അദ്ദേഹത്തിന്റെ പേരുണ്ട്. പിന്നെ അവസാന ഭാഗത്ത് ആ ഫ്രണ്ട് പേജിൽ തന്നെ ജീസസ് എന്ന് അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ജീസസ് അദ്ദേഹം വലിയ വർഷത്തിൽ കൊടുത്തിട്ടുണ്ട്. എന്താ, ക്രൈസ്തവരെ ആകർഷിക്കാനാണോ അതോ ചൂണ്ടയിട്ട് പിടിക്കാനാണോ? ക്രിസ്തുമാർഗ യാഥാർത്ഥ്യം എന്നുള്ള ക്വസ്റ്റ്യൻ മാർക്ക് കൊടുത്തിട്ട് ഇത് ഇവിടെ എന്തോ പ്രശ്നമുണ്ടെന്നുള്ളതായ ധ്വനി ആ പുസ്തകത്തിന്റെ ഹെഡിൽ അദ്ദേഹത്തിന്റെ ടൈറ്റിൽ കൊടുത്തതിന് ശേഷം പിന്നെ ജീസസ് എന്ന് വലിയ വർഷത്തിൽ എഴുതിയിരിക്കുന്നത് എന്താ അതിന്റെ അർത്ഥമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അത് ഒരു ബെടായി ആണെന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട്. കാരണം ആ പുസ്തകത്തിനകത്തേക്ക് പ്രവേശിച്ചാൽ അദ്ദേഹം ഒരുപാട് ബെടായിത്തരങ്ങൾ വെച്ച് കീച്ചുന്നുണ്ട്. പാവപ്പെട്ട മുസ്ലിം പണ്ഡിതന്മാർക്ക് അദ്ദേഹത്തെ അറിയത്തില്ല. കാരണം വെച്ചാൽ ഇദ്ദേഹം എന്തോ ഒരു വലിയ മഹാസംഭവമാണെന്നുള്ള നിലയിലാണ് പല മുസ്ലിം പണ്ഡിതന്മാരും ഇദ്ദേഹത്തെ കൊണ്ടുനടക്കുന്നത്. ആ പുസ്തകത്തിന് അവതാരി എഴുതിയിരിക്കുന്നത് നമ്മുടെ പാണക്കാട് ഹൈദറലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹമാണ് ആ പുസ്തകത്തിന് അവതാരം എഴുതിയിരിക്കുന്നത്. മാത്രമല്ല ആ പുസ്തകത്തിന്റെ കണ്ടന്റ്, ആ പുസ്തകത്തെ കുറിച്ച് ഈ ഹൈദറലി ശിഹാബ് തങ്ങള് ഒരു പേജെങ്കിലും വായിച്ചോ എന്ന് എനിക്കറിയില്ല. ആശംസ അദ്ദേഹം എഴുതിയിരിക്കുന്നത് അവതാരി എം എം കുറാൻ. അപ്പൊ ഒരു വരിയെങ്കിലും അദ്ദേഹം വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. മാത്രമല്ല ആ പുസ്തകത്തിന് മറ്റൊരു സന്ദേശം എന്ന് പറയുന്നതായി ഒരു ടൈറ്റിൽ ഇട്ടുണ്ട്. ഡോക്ടർ ബഹാവുദ്ദീൻ ഒരു രണ്ട് പേജ് എഴുതിയിട്ടുണ്ട്. ആ അതിനകത്ത് ആ രണ്ട് പേജിൽ ബഹാവുദ്ദീൻ പറയുന്നത് ഈ മുഹമ്മദ് ഈസ അങ്ങ് പൊക്കുക, ഇദ്ദേഹത്തിന് ഇതൊക്കെ ഒരു വലിയ സുഖമാണ്. മനസ്സിലായോ? ഈ ക്രൈസ്തവ വിശ്വാസം തെറ്റിയൊഴിഞ്ഞ് ഇസ്ലാമിനകത്ത് വന്ന് ചേക്കേറി അവരുടെ ഇടയിൽ എന്തോ ഒരു മഹാസംഭവമാണെന്ന് തെളിയിക്കണം. കുറെ ഗീർവാണം അടിച്ചാൽ, അതിശയോക്തി കലർത്തി കാച്ചിക്കഴിഞ്ഞാൽ കുറെ എന്താണ് പരിഗണന ലഭിക്കും. മാത്രമല്ല കുറെ പുകഴ്ച അദ്ദേഹത്തിന് ലഭിക്കുന്നുള്ളതായ വസ്തുത ഈ മുഹമ്മദ് ഈസയ്ക്ക് അറിയാം. അതുകൊണ്ട് ഇദ്ദേഹമുള്ള മണ്ഡത്തരങ്ങളെല്ലാം എഴുതി ഇറക്കിയിരിക്കുന്ന ആ പുസ്തകത്തിൽ സന്ദേശം എഴുതുന്ന ഡോക്ടർ ബഹാവുദ്ദീൻ ഇദ്ദേഹത്തെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ആ പുസ്തകം 197 പേജുണ്ട്. പക്ഷേ ആ പുസ്തകത്തിലെ ടൈറ്റിൽ പോലെ കാര്യപ്രസക്തമായതൊന്നും അതിനകത്ത് എഴുതിയിട്ടില്ല. റോമൻ കത്തോലിക്ക സഭയെക്കുറിച്ചും അതുപോലെ തന്നെ മറ്റ് ചില അനാചാരങ്ങളെ കുറിച്ചൊക്കെ അദ്ദേഹം ചോദിക്കുന്നത് ബൈബിളിലേക്ക് കടന്ന് ക്രിസ്തുവിന്റെ ദൈവത്വത്തെ കുറിച്ചോ ട്രിനിറ്റിയെ കുറിച്ചോ ബൈബിളിന്റെ ദൈവികതയെ കുറിച്ചോ ഒന്നും അദ്ദേഹം സ്പർശിക്കുന്നില്ല. മുഹമ്മദ് ഈസയ്ക്ക് ഇഷ്ടപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ വാരിക്കോരി വിളമ്പുന്നു. അതിന് സന്ദേശം എഴുതുന്ന ഡോക്ടർ ബഹാവുദ്ദീന്റെ വരികൾ കേട്ടോ, ഞാൻ പറയാം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, ക്രിസ്തീയ കുടുംബത്തിൽ ജനിക്കുകയും പിന്നീട് സത്യാന്വേഷണ ബോധം മനസ്സിൽ ഉയരെടുത്ത് ദീർഘ വിചിന്തനത്തിന് ശേഷം സന്മാർഗം പുൽകുകയും ചെയ്ത മുഹമ്മദ് ഈസയുടെ ഈ സൃഷ്ടി സവിശേഷ പരിഗണന അർഹിക്കുന്നതാണ്. എങ്ങനെയുണ്ട് പൊക്കല്? ഇത് കൂടുതൽ വല്ലതും വേണോ? ഇത് ഇദ്ദേഹം മഹാസംഭവമാണെന്നാണ് ഈ സന്ദേശത്തിൽ ഡോക്ടർ ബഹാവുദ്ദീൻ പറയുന്നത്. അദ്ദേഹം പറയുന്നത് സത്യാന്വേഷണ ബോധം മനസ്സിൽ ഉയരെടുത്തതിന്റെ ഫലമായിട്ട് മുഹമ്മദ് ഈസ സന്മാർഗം എന്ന് പറയുന്ന ഇസ്ലാമിനെ പുൽകി, അതുകൊണ്ട് മുഹമ്മദ് ഈസ എഴുതുന്നതായ ക്രിസ്തുമാർഗ യാഥാർത്ഥ്യമെന്ത് എന്ന ഈ സൃഷ്ടി, ഈ പുസ്തകം സവിശേഷ പരിഗണന അർഹിക്കുന്നതാണ്. ശ്രദ്ധിക്കണമെന്ന് ഇദ്ദേഹം പറയുന്നത്. എന്ത് സത്യാന്വേഷണം നടത്തിയിട്ടാണ് ഈ മുഹമ്മദ് ഈസ അതിനകത്തേക്ക് ചാടിക്കേറി പോയത്? ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലും ഒരു സത്യാന്വേഷണം നടത്തുകയായിരുന്നെങ്കിൽ ഈ മുഹമ്മദ് ഈസ അതിനകത്ത് പോവോ? അദ്ദേഹം ഒരു സത്യാന്വേഷണം നടത്തിയിട്ടില്ലെന്ന് അദ്ദേഹത്തിന്റെ ആ ഗ്രന്ഥം പരിശോധിക്കുമ്പോൾ തന്നെ കണ്ടെത്താനായിട്ട് കഴിയും. കാരണം ബെടായിയുടെ വലിയ ദീർഘമായ പട്ടികയാണ് ആ പുസ്തകത്തിൽ കാണുന്നത്. അതായത് ഇസ്ലാം മത പണ്ഡിതന്മാരോ ഇസ്ലാം സമൂഹമോ അംഗീകരിക്കാത്തതായ കാര്യങ്ങൾ അദ്ദേഹം അതിനകത്ത് എന്തെച്ച് തള്ളിവിടുന്നത്. ഞാൻ വേണമെങ്കിൽ ഒരു ഭാഗം ഒന്ന് വായിക്കാം. ഞാൻ ഈ ഭാഗം വായിച്ചിട്ട് എന്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട് എന്താണ് ഇദ്ദേഹം പറഞ്ഞത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, നിങ്ങൾക്ക് വല്ലതും മനസ്സിലാകുന്നു ചോദിച്ചു. അപ്പൊ ക്രൈസ്തവ വിശ്വാസത്തിൽ നിന്ന് ഈ ഇസ്ലാമിനകത്തേക്ക് പ്രവേശിച്ചിട്ട് അവരുടെ തിയോളജി നിങ്ങൾ പറയുന്നതിനേക്കാളും അപ്പുറമാണ് ഞാൻ പറയുന്നത്. ഇദ്ദേഹത്തിന് അറബി അറിയത്തിന് ഒരു കുന്തും അറിയത്തില്ല. ഒരിക്കലും ട്രിനിറ്റി സംബന്ധമായി സംസാരിച്ചപ്പോൾ ഖുറാനെ സ്പർശിച്ചുകൊണ്ട് സംസാരിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അന്ന് അദ്ദേഹം പറഞ്ഞു എനിക്ക് അതിനെക്കുറിച്ച് ഗ്രാഹിയില്ലെന്ന് പറഞ്ഞത്. അറബി അറിയത്തില്ല, ഖുറാനിക ആയത്തും അറിയത്തില്ല, ഹദീസുകളും അറിയത്തില്ല. എന്തറിയാം? പൗലോസിന്റെ പേർ കുതിരകാരാണ് അറിയാം.
അദ്ദേഹത്തിന്റെ ഏത് ഏത് പ്രഭാഷണത്തിലും ഏത് ലേഖനങ്ങളിലും ഏത് ഡിബേറ്റിലും നിങ്ങൾ ശ്രദ്ധിച്ചു, എല്ലാം പൗലോസിന്റെ വർത്തകമാണ്. എന്നാൽ ഈ പൗലോസിനെ കുറിച്ച് സൂറത്ത് യാസിൻ 13-14 ആയത്തുകളിൽ അള്ളാഹുവിന്റെ ദൂതനാണെന്നും അള്ളാഹു അയച്ച നബിമാരിൽ ഒരാളാണെന്നും എഴുതിയിരിക്കുന്ന ആരും ഈ മണ്ടൻ മുഹമ്മദ് ഈസയ്ക്ക് അറിയത്തില്ല. അതിനറിയണമെന്നുണ്ടെങ്കിൽ മുഹമ്മദ് ഈസ ഖുറാൻ വായിക്കണം. സൂറത്ത് യാസീൻ എന്ന് പറഞ്ഞ 37-ാം അധ്യായത്തിന്റെ 14, 13, 14 ആയത്തുകളിൽ ആ ദേശത്തേക്ക് നാം രണ്ട് ദൂതന്മാരെ അയച്ചു, അതിനുശേഷം അവരെ പിന്തുണയ്ക്കാനിരുന്ന മൂന്നാം ഒരാളെ അയച്ചു എന്നവിടെ കൃത്യമായി പറയുന്നു. സൂറത്ത് യാസിൻ 13-14 നിങ്ങൾ വായിക്കൂ. ഇതാരാണ് ഈ മൂന്ന് പേര്? ഈ മൂന്ന് പേര് മാലാഖമാരല്ല, മലക്കുകളുമല്ല എന്ന കാര്യം ഉറപ്പാണ്. പിന്നെ ആരാണ്? പണ്ഡിതന്മാരുടെ ചോദ്യത്തിന് പണ്ഡിത സമൂഹം പറയുന്ന സ്വീകരിക്കണമെന്നാണ് ഇവര് തന്നെ പറയുന്നത്. പണ്ഡിത സമൂഹം, അതായത് ഒന്നിലധികം പണ്ഡിതന്മാർ പറയുന്നതായ വസ്തുതകള് അത് അംഗീകരിച്ചേ മതിയാകൂ എന്നാണ് ഇസ്ലാം മത പണ്ഡിതന്മാർ തന്നെ പറയുന്നത്. സൂറ 4:115 സൂറത്ത് നിസാഖ് 115 ഉദ്ധരിച്ചുകൊണ്ട് മുസ്ലിം വ്യക്തി നിയമ സംഹിതയിൽ അഡ്വക്കേറ്റ് അലിയാർ പറയുന്നത് ഇങ്ങനെയാണ്. എന്താണ് പറയുന്നതോ ആ വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത് സ്വീകരിക്കണം, ഒന്നിലധികം പണ്ഡിതന്മാർ പറയുന്നത്. ഇനി ഒന്നാണെങ്കിൽ പോലും പണ്ഡിതന്മാർ ഒരു കാര്യത്തെ കുറിച്ച് ആധികാരികമായി പറഞ്ഞാൽ അത് സ്വീകരിക്കണമെന്നാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇസ്ലാമിന്റെ പ്രമാണം അതാണ്. അപ്പൊ ഇദ്ദേഹം ഈ പണ്ഡിതന്മാരെക്കാൾ ഓവർടേക്ക് ചെയ്തുകൊണ്ട് ഇസ്ലാമിനകത്ത് എന്നിട്ട് വേറൊരു ഉപദേശം ഇദ്ദേഹം അവിടെ ചെന്ന് പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇദ്ദേഹത്തിന്റെ ഈ മണ്ടം പുസ്തകം, ഇതിന് ആശംസ എഴുതിയ ഹൈദർലി ശിഹാബ് തങ്ങളോ ഇതിന് സന്ദേശം എഴുതിയ ഡോക്ടർ ബഹാവുദ്ദീനോ വായിച്ചിട്ടില്ല. ഒരു പുസ്തകത്തിന് ആശംസ എഴുതുമ്പോഴത്തേന് ഒരു പുസ്തകത്തിന് സന്ദേശം എഴുതുമ്പോഴത്തേന് വായിച്ചു നോക്കണ്ടേ? അതിന്റെ മൂലകൃതിയുടെ ഒന്ന് ഓടിച്ചു നോക്കണ്ടേ? അദ്ദേഹം പറഞ്ഞ ഒരു മണ്ടത്തിന്റെ മെട കേട്ടു. ഇദ്ദേഹത്തിന്റെ മെടായി നമ്മുടെ, അതായത് വിശുദ്ധ ബൈബിളിനെ ബൈബിളിനെ സംബന്ധമായിട്ടല്ല, അദ്ദേഹം ചെന്ന് കയറിയ മതത്തിനകത്ത് അദ്ദേഹം ഒരു പുതിയ തിയോളജി, അദ്ദേഹത്തിൻ്റെതായ ഒരു ചിന്ത തള്ളിക്കയറ്റുന്ന വേണേ കേട്ടു. ഇത് ഇസ്ലാം മത പണ്ഡിതന്മാർ ഒരിക്കലും കേട്ടിട്ടുള്ള കാര്യമല്ല, അവരുടെ വിശ്വാസികൾക്കോട്ട് അറിയത്തുമില്ല. തേത് നോക്കൂ, അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. അതിന്റെ ആ പുസ്തകത്തിന്റെ പേജ് 195, അതായത് ക്രിസ്തുമാർക്ക് യാഥാർത്ഥ്യമെന്ന് എന്ന പുസ്തകം മുഹമ്മദ് ഈസയുടെയാണ്. അതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ ഈ കതോലിക്ക സഭയെ ആക്ഷേപിക്കുന്നു, അതുപോലെ തന്നെ മറ്റ് ചില അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ചില ആക്ഷേപങ്ങളൊക്കെ അതിനകത്ത് കൂടുതൽ കൊടുക്കുന്നത്. അല്ല, ബിബ്ലിക്കലായിട്ട് അദ്ദേഹം ഒരു ആക്ഷേപം അതിനകത്ത് പറയുന്നില്ല. അല്ലെങ്കിൽ വേദപുസ്തകത്തെ സംബന്ധിച്ചോ ബൈബിളിന്റെ ദൈവത്തെ സംബന്ധിച്ചോ പിന്നെ വാക്യങ്ങൾ നിരത്തിക്കൊണ്ട് ക്രിസ്തുമാസ് മാർഗം പൊളിയാണെന്ന് തെളിയിക്കാനുള്ള ഈ മുഹമ്മദ് ഈസ കഴിഞ്ഞിട്ടില്ല. മറിച്ച് കുറെ ഈ ഗീർവാണവടിയാണ്, അതായത് ഈ കെട്ടിച്ചമയ്ക്കലാണ്, അതിശയോക്തി കലർന്നതായ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത്. ആ പുസ്തകത്തിന്റെ പേജ് 195 പറയുന്നത് ഇങ്ങനെയാണ്, ദൈവവചനമായ ഖുറാൻ സൃഷ്ടിയല്ല. കേട്ടോണം, ദൈവവചനമായ ഖുറാൻ സൃഷ്ടിയല്ല. എന്നാൽ ഗ്രന്ഥരൂപത്തിൽ എന്റെ കയ്യിൽ ഇരിക്കുന്നത് ഖുറാന്റെ ജഡാവതാരമാണെന്ന് പറയാം. നിങ്ങളിത് കേട്ടിട്ടുണ്ടോ? ഈ മാന്യം പറഞ്ഞത് കേട്ടോണം, ഈ മാന്യം എഴുതിയ പുസ്തകം, ഈ പുസ്തകത്തിന് പമ്പന്മാരാണ് ആശംസയും ആമുഖമൊക്കെ എഴുതിയിരിക്കുന്നത്. നമ്മളിട്ട ടൈറ്റ് ഉഗ്രനായിരിക്കുന്നുണ്ട്, ഇത് വെറും ബേഡായി ചെയ്തു സ്വയം പൊക്കി പാവപ്പെട്ട ഇദ്ദേഹം അവിടെ ചെന്ന് അവരുടെ മുമ്പാകെ ആള് കളിച്ച് പുള്ളി അഗ്രണ്യനായി തീർന്നിരിക്കുക. ഏതായാലും ഇസ്ലാം സമൂഹം ഇദ്ദേഹത്തെ തിരിച്ചറിയണം. നിങ്ങൾ കേൾക്കും, ഏതെങ്കിലും ഒരു മതവിശ്വാസി പറയുന്ന കാര്യമാണത്. ദൈവജനമായ ഖുറാൻ സൃഷ്ടിയല്ല, എന്നാൽ ഗ്രന്ഥരൂപത്തിൽ എന്റെ കയ്യിലിരിക്കുന്ന ഖുറാന്റെ ജഡാവതാരമാണെന്ന് പറയാം. ഉറപ്പില്ല, പറയാം. ഇന്ന് മോശയിലായ പ്രമാണവും ഖുറാനുമൊക്കെ പുസ്തകമായും സീഡിയായും കാസറ്റായും കാണപ്പെടുന്നതെല്ലാം വചനത്തിന്റെ, അതായത് അള്ളാഹുവിന്റെ ആയത്തിന്റെ ജഡാവതാരങ്ങളാണ്. ഇവയെല്ലാം തന്നെ സൃഷ്ടികളുമാണ്. കണ്ടോ, ആദ്യത്തെ വരെ പറഞ്ഞ് ഇത് സൃഷ്ടിയല്ല എന്ന് പറഞ്ഞ് അവസാനം പോയി സൃഷ്ടിയാണ്. മാത്രമല്ല എന്നെ രസിപ്പിച്ചത്, എനിക്ക് ആശ്ചര്യപ്പെട്ടു പോയ ഒരു ഡയലോഗാണ്, ഈ കാസറ്റായിട്ടും പുസ്തകമായിട്ടും സീഡിയായിട്ടും ഇന്ന് കാണുന്നതായ ഈ ഖുറാൻ ഉണ്ടല്ലോ, ഇത് വചനത്തിന്റെ ജഡാവതാരങ്ങളാണ്. ഇത് എന്തൊരു മണ്ടത്തരന്റെ മുഹമ്മദ് ഈസ താങ്കൾ തള്ളിവിടുന്നത്? അപ്പൊ ജഡാവതാരം എന്ന് പറയുമ്പോഴത്തേന് മാനിഫെസ്റ്റേഷൻ ആണോ എന്തോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? അങ്ങനെയാണെന്നുള്ള അപ്പുറത്ത് വേറൊരു ഒരുപ്പുണ്ട്. അപ്പൊ അള്ളാഹു അപ്പുറത്ത്, ഖുറാന്റെ യഥാർത്ഥ പിന്നെ ഒറിജിനൽ അപ്പുറത്ത്, അവിടുന്ന് അവതാരം ചെയ്ത് ഇപ്പുറത്ത്, പിന്നെ സൃഷ്ടിയാണ്, പിന്നെ സൃഷ്ടിയല്ല, എന്തെല്ലാം ഈ പിന്നെ ഗീർവാടങ്ങൾ അദ്ദേഹത്തിന് തള്ളിവിടുന്നു. ഇതുപോലെ നിരവധി അബദ്ധങ്ങൾ, നിരവധി ബെടായികൾ അദ്ദേഹം കുത്തി നിറച്ച അദ്ദേഹത്തിന്റെ പുസ്തകമാണ്
ഈ മുഹമ്മദ് ഈസായുടെ ക്രിസ്തുമാർഗ യാഥാർത്ഥ്യം ഇത് ഞാൻ പണം കൊടുത്ത് വാങ്ങിച്ചതല്ല. ഞാനിത് ഒരിക്കലെ ഒരു ലൈബ്രറി അല്ല ഒരു ഒരു ഷോപ്പിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹം ഇറങ്ങിയ സമയത്ത് എന്തോ മഹാസംഭവമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം പൗരോസിന്റെ നേരെ കുതിര കയറുന്ന വലിയ ബഹളമൊക്കെ ആയിരുന്നല്ലോ. അപ്പൊ ഇദ്ദേഹം ആളാരാന്ന് അറിയാനായിട്ട് ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയത്തില്ല. ഇദ്ദേഹത്തിന്റെ പുസ്തകം എന്താ നോക്കാനായിട്ട് ഞാൻ ആ ഷോപ്പിൽ കയറി പുസ്തകം ഒന്ന് മറിച്ചു നോക്കി. ഓടിച്ചു നോക്കുമ്പോ എനിക്ക് മതിയായി, ഞാൻ ആ പുസ്തകം എടുത്തില്ല, ഞാനും വിതിരിച്ചു പോന്നു. പിന്നെ വേറെ ബുക്ക് സ്റ്റാളിൽ ഒരു സുഹൃത്ത് എനിക്കത് എന്റെ എനിക്ക് വീട്ടിൽ കൊണ്ടു തന്നെ മാഷ ഇത് എടുത്തു വായിച്ചോളാൻ പറഞ്ഞു. അത് അദ്ദേഹം വിചാരിച്ച ഞാനിത് വായിക്കുമ്പോ അതാണ് ഭയങ്കരമായിട്ട് ഓ തെറ്റിദ്ധാരണ ഉണ്ടാ ഞാൻ അങ്ങോട്ട് ഇല്ലെന്ന് അദ്ദേഹം ചെയ്തു. ഞാനിത് വായിച്ച് ചിരിച്ച് നാലഞ്ച് പേജ് വായിച്ചോളൂ, അത് പിന്നെ ഞാൻ അതുപോലെ തന്നെ എടുത്തങ്ങ് വെച്ച് ഇന്ന് ഈ ടൈറ്റിൽ കണ്ടപ്പോഴാണ് ഞാൻ ആ പുസ്തകം എന്റെ ലൈബ്രറിയിൽ നിന്ന് എടുക്കുന്നത്. മനസ്സിലായോ? അപ്പം ബെഡായിയുടെ പൂരമാണ് ഈ മുഹമ്മദ് ഈസായുടെ ഈ കിതാബ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് കണക്കും ഇതുപോലെ നിരവധി കാര്യങ്ങൾ, നിരവധി അതിശയോക്തി കലർന്ന കാര്യങ്ങൾ അദ്ദേഹം ഇവിടെ വിളമ്പിയിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ അൽക്കുർത്തോട്ടം പാസ് പറഞ്ഞതായ ചില കാര്യങ്ങൾ അദ്ദേഹം വിമർശിക്കുകയുണ്ടായെന്ന് പറഞ്ഞു. ആ വിമർശനത്തിൽ ഒന്നും തന്നെ യാതൊരു പ്രസക്തിയില്ല. അദ്ദേഹം പറഞ്ഞ എന്താണ്, മുഹമ്മദിന്റെ ജനനത്തെ സംബന്ധിച്ച സീറകളില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മുഹമ്മദിന്റെ ജനനത്തെ സംബന്ധിച്ച ഒരു ആക്ഷേപമുണ്ട്. എന്താണ്, മുഹമ്മദ് പിതാവ് മരിച്ച് 4 വർഷം കഴിഞ്ഞാണ് മുഹമ്മദ് ജനിക്കുന്നത് എന്നതായ ഒരു ആക്ഷേപം ക്രൈസ്തവര് കൊണ്ടിട്ടതല്ല, അത് ഇസ്ലാം മത പണ്ഡിതന്മാര് കൊണ്ടുവന്നിട്ടതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒന്നിലധികം പണ്ഡിതന്മാര് പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കണമെന്ന് പറഞ്ഞത് മുസ്ലിം വ്യക്തി നിയമ സംഹിതയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതി അഭിഭാഷകൻ തയ്യാറാക്കിയ ആ ഗ്രന്ഥത്തിന്റെ 38-ാമത്തെ പേജിൽ അദ്ദേഹം പറയുന്നു, സൂറത്ത് നിസാ 115 ഉദ്ധരിച്ചുകൊണ്ട്. അതുകൊണ്ട് പണ്ഡിതന്മാരാണ് എഴുതി വച്ചിരിക്കുന്നത്. മുഹമ്മദ് ജനിക്കുന്നതിന് മുമ്പേ പിതാവ് മരിച്ചു. മുഹമ്മദിന്റെ പിതാവായ അബ്ദുള്ള മരിച്ച് 4 വർഷം കഴിഞ്ഞാണ് മുഹമ്മദ് ജനിക്കുന്നതെന്ന് ആരാ എഴുതി വെച്ചിരിക്കുന്നത്? ഇബിൻ സൈദിന്റെ കിതാബ് അൽ തബാക്കത്തൽ കബീറിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ അൽ ഹലബിയുടെ അൽ സിറാത്ത് അൽ ഹലബിയ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരുന്നു, നിരവധി ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവരാണ് അത് രേഖപ്പെടുത്തിയിരുന്നത്. കാരണം ഈ മുഹമ്മദിന്റെ പിതാവായ അബ്ദുള്ളയും ഈ അബ്ദുള്ളയുടെ പിതാവായ അബ്ദുൾ മുത്തലിഫും കൂടി ഇളയ മകനാണ്, 13 മക്കൾ ഇളയ മകനാണ് അബ്ദുള്ള. അബ്ദുള്ളക്ക് ഒരു പെണ്ണ് കാണാനായിട്ട് വാഹിബിന്റെ വീട്ടിലേക്ക് പോകുന്നു. വാഹിബിന്റെ അനന്തരവൾ ആമിനയെ അബ്ദുള്ളക്ക് ആലോചിക്കാനാണ് പോണത്. അപ്പനും മോനും കൂടെ പെണ്ണ് കാണാൻ പോകുന്ന ഒരു സംഭവം ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. ഏതായാലും പെണ്ണ് കാണാനായിട്ട് അവിടെ ചെന്നു. അവിടെ ചെന്ന് ആമിനയെ കണ്ടപ്പോൾ അബ്ദുള്ളക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ വാഹിബിന്റെ മകൾ ഹല എന്ന് പറയുന്ന ഒരു കുട്ടി അവിടെ നിൽപ്പുണ്ട്. ആ കുട്ടിയെ കണ്ടപ്പോൾ അബ്ദുൾ മുത്തലിഫിനൊരു ഭൂതി, അവളെ ഒന്ന് കെട്ടിയാൽ അങ്ങനെ കെട്ടയാ കൊള്ളാമെന്ന്. കാര്യം ഈ ഇദ്ദേഹത്ത് വാഹിബിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അറബികളുടെ സംസ്കാരമല്ലേ, അവരങ്ങനെയാണ്. അപ്പം മോന് പെണ്ണ് കാണാൻ ചെന്നപ്പോ മോൻ ഇഷ്ടപ്പെട്ട് ആമിനെ ഇഷ്ടപ്പെട്ട് കെട്ടാൻ പറഞ്ഞു, കെട്ടാനായിട്ട് ആഗ്രഹിച്ചു. അപ്പന് ഹലയെ ഇഷ്ടപ്പെട്ടു, വാഹിബിന്റെ മകള്. അപ്പൻ ഹലയെ കല്യാണം കഴിച്ചു. അങ്ങനെ ഒരു ദിവസം രണ്ടു പേരെ കല്യാണം കഴിച്ചെന്ന്, അതായത് അപ്പനും മകനും കൂടി ഒരു വീട്ടിൽ നിന്ന് മകൻ ആമിനെയും അപ്പൻ ഹലിയെയും കല്യാണം കഴിച്ചു എന്ന് നിങ്ങളുടെ പണ്ഡിതന്മാരാ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മുഹമ്മദ് ഈസ അവരുടെ സീറയ്ക്കകത്തില്ല, അതിനകത്തില്ല. വേണ്ട സുഹൃത്ത് ഇപ്പുറത്ത് വേറെ നിങ്ങളുടെ ശക്തന്മാരായ ആളുകൾ എഴുതി വെച്ചിരിക്കുന്നു. താങ്കൾ ഉദ്ദേശിച്ചതായ ഗ്രന്ഥത്തിലില്ലെങ്കിൽ അതിനപ്പുറത്തുള്ളതായ ഗ്രന്ഥത്തിൽ ധാരാളം എഴുതി വെച്ചിട്ടുണ്ട്. സാധാരണ നിലയിലെ ഇസ്ലാം മത പണ്ഡിതന്മാര് ആരെങ്കിലും ഏതെങ്കിലും തഫ്സീറിലോ അല്ലെങ്കിൽ സീറയിലോ എവിടെ ആയിക്കോട്ടെ, ചരിത്രത്തിലെ ഏതെങ്കിലും കൃതിയിലായിക്കോട്ടെ, എഴുതി വച്ചിരിക്കുന്നതിന് ഒരു വരിയെയും ഒരു മുസ്ലിമും തള്ളത്തില്ല. കാരണം ഖുറാൻ കൃത്യമായിട്ട് വാക്കുകളുണ്ട്, അവരെ സ്വീകരിക്കണമെന്ന്. പിന്നെ ഈ കട്ടുകൾ എന്നൊക്കെ ഇവർ പറയുന്ന കാദിയാനികളുടെയും പിന്നെ സുന്നികള് ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ ഒക്കെ തള്ളും, അത് വേറൊരു വിഷയമാണ്. പക്ഷേ ആധികാരികമായിരിക്കുന്ന ഗ്രന്ഥങ്ങളെ തള്ളത്തില്ല. എന്തിനു പറയുന്നത്, സുന്നികളിൽ പെട്ടതായ പ്രബല സമൂഹം, സുന്നികൾ പ്രബല സമൂഹമാണല്ലോ, അവര് മുജാഹിദിന്റെ തഫ്സീറുകൾ സ്വീകരിക്കുന്നു. അമാനും അവര് മുജാഹിദിനുകാരനാണ്. അമാനും അവരുടെ തഫ്സീർ സുന്നികൾക്ക് സ്വീകാര്യമാണ്. ഇതാണ് സ്ഥിതിശേഷം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പണ്ഡിതന്മാർ എഴുതിയിരിക്കുന്ന ഇബിൻ സൈദിന്റെ കിതാബൽ തബാക്കത്തൽ കബീറിലാണ് അദ്ദേഹമാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ അൽ ഹലബിയുടെ ഗ്രന്ഥം താങ്കൾ വായിക്കൂ. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് രണ്ടുപേരും അപ്പനും മകനും കൂടെ ഒരു വീട്ടിൽ നിന്ന് രണ്ട് പെൺകുട്ടികളെ കല്യാണം കഴിച്ചു. കുറെ കഴിഞ്ഞപ്പോഴത്തേന് മകൻ മരിച്ചുപോയി. 25-ാമത്തെ വയസ്സിൽ അബ്ദുള്ള മരിച്ചുപോയി. അങ്ങനെ ഇരിക്കുമ്പോൾ അപ്പനൊരു മകൻ ജനിച്ചു, ഹലയിലൊരു മകൻ ജനിച്ചു, പേര് ഹംസ. കാലങ്ങൾ പിന്നെയും കുറെ കൂടെ കഴിഞ്ഞു, മുഹമ്മദ് ആമിനയ്ക്ക് ജനിക്കുന്നു.
ആ നല്ല കാര്യമാണ്, ഓക്കെ. പക്ഷെ പ്രശ്നം എന്താ, ഈ പണ്ഡിതന്മാർ പറയുന്നത് ഈ മുഹമ്മദിനേക്കാൾ 4 വയസ്സിന് മൂത്തതാണ് ഹംസ. ഇവിടെയാണ് പ്രശ്നം. നിങ്ങൾ ചിന്തിക്ക്, രണ്ട് പേര്, ഒരു വീട്ടിലെ രണ്ട് പേര്, അപ്പനും മകനും ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിൽ നിന്ന് രണ്ട് സ്ത്രീകൾ വിവാഹം കഴിച്ചുകൊണ്ട് വന്ന് മകൻ അങ്ങ് മരിച്ചു, മകന്റെ ഭാര്യ നിലവിൽ വീട്ടിലുണ്ട്, അപ്പന് അപ്പൻ കെട്ടിയ പെണ്ണിൽ നിന്ന് ഒരു കൊച്ചു എരിച്ച് പേര് ഹംസ. ഈ കൊച്ചുങ്ങൾ, ഈ മകൻ മകന് ആമിനിയിൽ ഒരു കുഞ്ഞു ജനിച്ചാൽ എത്ര മാസത്തെ വ്യത്യാസം വരണം, ഡിഫറൻസ് എത്ര മാസത്തെ വരണം, 2, 3, 4, അത് കൂടുതൽ വരത്തില്ലല്ലോ. പക്ഷെ 4 വയസ്സിന് വ്യത്യാസമുണ്ടെന്ന് ഈ പണ്ഡിതന്മാരാ പറയുന്നത്. ഈ പണ്ഡിതന്മാർ പറയുന്നു മുഹമ്മദിനേക്കാൾ ഇദ്ദേഹത്തിന്റെ മൂത്താപ്പ എന്ന് പറയുന്ന വാസ്തവത്തിൽ അതൊരു മൂത്താപ്പ തന്നെയാണ്. 4 വർഷത്തെ വയസ്സിന് വ്യത്യാസമുണ്ട്. അത് ഈ ഗ്രന്ഥത്തിൽ പറയുന്നു. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന് ഉള്ള ചോദ്യം ഉയർന്നപ്പോൾ ഈ പണ്ഡിതന്മാർ തന്നെ ഒരു പരിപാടി ആസൂത്രണം ചെയ്തു. ആമിന ഈ മുഹമ്മദിനെ 4-5 വർഷം ഗർഭത്തിൽ കൊണ്ടുവരണമെന്ന് അവർ പണ്ഡിതന്മാർ പറഞ്ഞു. ആ ഗ്രന്ഥം പരിശോധിക്കൂ. ഞാനിത് വായിക്കാത്തതിന്റെ കാര്യം പല സന്ദർഭങ്ങളിലായിട്ട് ഇവിടെ വായിച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ വായിക്കാത്തതാണ്. ആ ഗ്രന്ഥങ്ങളിൽ അവർ കൃത്യമായിട്ട് പറയുന്നു 4 വർഷം കൊണ്ടു നടന്നിട്ടുണ്ടെന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ചിന്തിക്കൂ, അപമാനിക്കപ്പെടുന്നത് ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ പിന്നെ എങ്ങനെയേലും ശരിയാക്കിയേ പറ്റത്തുള്ളൂ. അവർ പറയുക 4 വർഷം ഗർഭത്തിനകത്ത് കിടന്നാ പറയുന്നത്. എന്നിട്ട് അവർ ഉദ്ധരിക്കുന്നത് പണ്ടൊരുത്തൻ പണ്ടൊരു കാട്ടറബിയുടെ ഭാര്യയുടെ വയറ്റിനകത്ത് ഒരു കുഞ്ഞ് 6 വർഷം കിടന്ന് 8 വർഷം കിടന്നൊക്കെ പിന്നെ തള്ളാൻ ഇങ്ങോട്ട് വരുന്നത്. ഇങ്ങനെ തള്ളിയാൽ ഇത് നാട്ടുകാരെ വിശ്വസിക്കുവോ? ഇസ്ലാം മത സമൂഹത്തിലെ വിവരവും വിദ്യാഭ്യാസം ഉള്ളവർ ആരെങ്കിലും വിശ്വസിക്കുവോ? 10 മാസത്തിനപ്പുറം പോകുവോ? 10 മാസം തികയുന്നതിന് പുറത്തു വരത്തില്ല. ഇപ്പം ഏത് കാലത്താണ് 2, 3, 4 വർഷം ഒരു കുഞ്ഞ് അമ്മയുടെ ഗർഭത്തിൽ കിടന്നത്? എന്ത് പറ്റി? ഇതിനാണ് ഉത്തരം പറയേണ്ടത്. അതിന് ഈ വസ്തുതകൾ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെ ചുമ്മാ നിഷേധിച്ചിട്ട് കഥയൊന്നുമില്ല. അത് ആരും സംസാരിച്ചാലും ഈ സംസാരിക്കുന്നതിന് നിങ്ങൾ ഖണ്ഡിക്കുന്നുവെങ്കിൽ ചരിത്രപരമായ തെളിവുകൾ ഉദ്ധരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ പറയണമേ ഞാനിപ്പോൾ ഇവിടെ ഉദ്ധരിച്ചതായി പണ്ഡിതന്മാരുടെ ചരിത്രം ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞ് പരസ്യമായി തള്ളി പറയണം. എന്നിട്ട് പറയണം ദേ നോക്കി ഇതാണ് ഞങ്ങൾക്ക് സ്വീകാര്യം എന്ന് പറഞ്ഞു. അത് നിങ്ങളോട് പറയത്തുമില്ല. നോക്കൂ, മാത്രമല്ല ഈ മുഹമ്മദിനെ ആ കാലഘട്ടത്തിൽ മുഹമ്മദിനെ എങ്ങനെയാണ് വിളിച്ചുകൊണ്ടത്? ഇവര് പറയാറുണ്ട് മുഹമ്മദ് ഈ പണ്ഡിതന്മാരുടെ ഇടയിൽ തന്നെ കുറെ പണ്ഡിതന്മാർ പറയുന്നത് മുഹമ്മദിനെയാണ് അള്ളാഹു സൃഷ്ടിയുടെ ആരംഭത്തിൽ സൃഷ്ടിച്ചതെന്നാണ് പറയുന്നത്. അതായത് പഞ്ചഭൂതങ്ങൾ ഉണ്ടാകാതിരുന്ന ആകാശം, ഭൂമി, വായു, ജലം, അഗ്നി ഇവയാണല്ലോ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത്. ഇവ ഉണ്ടാകാതിരുന്ന സമയത്ത് ആദ്യം അള്ളാഹു മാത്രമുള്ളപ്പോൾ ആദ്യം സൃഷ്ടിച്ചത് മുഹമ്മദിന്റെ ഒളിവിനെയാണെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രകാശത്തെ, അദ്ദേഹത്തിന്റെ അസ്തിത്വത്തെ ആദ്യം സൃഷ്ടിച്ചു. അള്ളാഹു പ്രത്യേക സ്ഥാനത്തിരുത്തിക്കൊണ്ട് അള്ളാഹു അദ്ദേഹത്തിന് സ്തുതികൾ നൽകിയെന്നാ പറയുന്നത്. ഞാനത് വേണമെങ്കിൽ പിന്നീട് വായിച്ച് ചെയ്യിപ്പിക്കാം, സമയത്തിന്റെ പരിമിതിയോട് ഞാനിവിടെ ചുരുക്കുക. അള്ളാഹു സ്തുതിച്ചു മുഹമ്മദിന്റെ ഒളിവിനെ ആദ്യം സൃഷ്ടിച്ചതിന് ശേഷം അള്ളാഹു സ്തുതിച്ചു എന്ന് ഈ ചരിത്രകാരന്മാർ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പം അങ്ങനെയാണ് ഈ മുഹമ്മദ് എന്റെ സൃഷ്ടിപ്പെന്ന് പറഞ്ഞത്. അങ്ങനെ സൃഷ്ടിയുടെ ആരംഭത്തിൽ സൃഷ്ടിച്ചതായി മുഹമ്മദ് എന്തുകൊണ്ട് ഇങ്ങനെ തെറ്റായ രീതിയിൽ ജനിച്ചു? AD 570 അറേബ്യയിലെ മക്കയിൽ ഖുറൈശി ഗോത്രത്തിൽ അബ്ദുള്ളയുടെ ആമിനുടെയും മകനായിട്ട് ഇദ്ദേഹം ജനിച്ചു എന്നാണ് നമ്മളൊക്കെ സ്കൂളുകളിലൊക്കെ പഠിച്ചിട്ടുള്ളത്. പക്ഷെ ഇവരുടെ പണ്ഡിതന്മാർ പറയുന്നത് അങ്ങനെയല്ല, അപ്പം മരിച്ച് 4 വർഷം കഴിഞ്ഞാണ് മോഹൻ ജനിച്ചെന്നാണ് ഇവരുടെ പണ്ഡിതന്മാർ പറഞ്ഞത്. ഞങ്ങൾക്ക് ആ വിഷയത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല സുഹൃത്തുക്കളെ. നിങ്ങളുടെ ആളുകൾ പറയുന്നത് ഞങ്ങൾ പറയുന്നതേ ഉള്ളൂ. ഇനിയും കേട്ടോണേ, ഈ മുഹമ്മദിൻ ജീവിച്ചിരുന്നപ്പോൾ ഇദ്ദേഹത്തെ നാട്ടുകാർ എന്താണ് വിളിച്ചത്? ഇദ്ദേഹത്തെ കുന്നിൻ ചെരുവിലെ ഈന്തപ്പനയെന്ന ഇദ്ദേഹത്തെ വിളിച്ചത്. അതൊരു പരിഹാസ്യപരമായ ഒരു സംബോധനയാണത്, മനസ്സിലായോ? അത് കളിയാക്കലാണ്. ഞാനൊരു ഹദീസ് വായിക്കാം. സുനനെ തിർമിദി 3610 അവിടെ ഇങ്ങനെ കാണുന്നു. അബു സുബനു അബ്ദുൽ മുത്തലിബിൽ നിന്ന് അള്ളാഹുവിന്റെ ദൂതരെ, ഖുറൈശികൾ താങ്കളുടെ കുലമഹിമ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കവേ താങ്കളെ അവർ ഉപമിച്ചത് കുപ്പയിൽ മുളച്ചു വളരുന്ന ഈന്തപ്പനയോടാണ്. കണ്ടോ, കുപ്പയിൽ മുളച്ചു വളരുന്ന ഈന്തപ്പനയോടാണ്. സാധാരണ രീതിയിൽ അറബി നാട്ടുകളിലെ തോട്ടത്തിനകത്താണ് ഇത് വളരുന്നത്. ഇപ്പോഴത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്. മുഹമ്മദിന്റെ കാലഘട്ടത്തിൽ ഈ കൈബർ അതുപോലെ തന്നെ മറ്റു പല മദീനയുടെ പ്രാന്ത പ്രദേശങ്ങളിലൊക്കെ തന്നെ മനോഹരമായ തോട്ടങ്ങൾ ഉണ്ടായിരുന്നു. തോട്ടങ്ങൾ വെട്ടി നശിപ്പിച്ച പല ഹദീസുകളുണ്ട്.
ഈ ഈന്തപ്പന തോട്ടങ്ങൾ വിട്ടു നശിപ്പിക്കുക, തോട്ടത്തിനകത്ത് കയറി തീയിടുക, ഈ തോട്ടത്തിനകത്ത് കയറി ആക്രമിക്കുക, ഇതൊക്കെ മുഹമ്മദിന്റെ സ്ഥിരം പരിപാടി ആയിരുന്നതുകൊണ്ട് ആ കാലഘട്ടത്തിലെ തോട്ടങ്ങളായി ഉണ്ടായിരുന്നു. പക്ഷെ മുഹമ്മദിനെ ഉപമിച്ച് എന്താണ്, തോട്ടത്തിന്റെ പുറത്ത് വളർന്ന കുപ്പയിലാണ് വളർന്നത്. എന്താ കുപ്പയിൽ, എന്താണ് ഇതിന്റെ അർത്ഥമേ? ഈ കുന്നിൻ ചെരുവിലെ ഈന്തപ്പന മരം എന്താ അതിന്റെ അർത്ഥമേ? അത് ഈന്തപ്പന തോട്ടത്തിലും നട്ടുവളർത്തിയ മരമല്ല, തോട്ടത്തിന്റെ പുറത്ത് ഒറ്റയ്ക്ക് വളർന്ന വന്ന മരമാണത്. ആരാണ് അതിന്റെ വിത്ത് അവിടെ നട്ടത് എന്ന് ആർക്കും അറിയില്ല. അത് തോട്ടത്തിൽ ഉൾപ്പെട്ടതുമല്ല. ചുരുക്കത്തിൽ ഖുറൈഷി ഗോത്രം എന്ന തോട്ടത്തിൽ ഉൾപ്പെട്ടവനല്ല മുഹമ്മദ് എന്നാണ് ഹദീസ് പറയുന്നത്. ഇനിയും അദ്ദേഹത്തിന്റെ മൂത്താപ്പ ഈ ഹംസ മുഹമ്മദിനെ വിളിക്കുന്ന ഒരു പേരുണ്ട്. ഞാൻ ആ ഹദീസിലൂടെ വായിച്ചു പുലർത്താം. ആ ഈ ഹംസ വിളിക്കുന്ന ഒരു പേരുണ്ട്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഈ മുഹമ്മദ് ഈ കുടുംബത്തിൽപ്പെട്ട ഒരാളെ അല്ലെന്ന്. കേൾക്കണം, മുഹമ്മദ് ഒരു പ്രവാചകനായിരിക്കുന്ന സമയത്താണ് ഹംസ ഇത് വിളിക്കുന്നത്. മുഹമ്മദ് ഒരു പ്രവാചകനായി ജീവിക്കുന്ന സമയത്ത്, വർഷങ്ങൾ പിന്നിട്ട സമയത്ത് മുഹമ്മദിനെ വിളിച്ചത് ഒരു പേര്. മുഹമ്മദ് എന്ന് പറയുമ്പോഴത്തേക്ക് ഹംസയുടെ ആരാണ്? അനുജന്റെ മകനല്ലേ, ചേട്ടാനിമാരുടെ മക്കളല്ലേ, ഇളയേറ്റവളെ അനിയനായ അബ്ദുള്ളയുടെ മകനല്ലേ. അപ്പം സ്വന്തം മകന് തുല്യമാണ് ആര്? മുഹമ്മദ്. വേണ്ട, മുഹമ്മദിനെ വിളിക്കുന്ന ഒരു പേരൂടെ ഉണ്ട്, ഞാനതിവിടെ വായിച്ചിട്ടുള്ള അവസാനിപ്പിക്കാം. സഹീഹായ ബുഖാരി 1062 ഹദീസിൽ ഇങ്ങനെ വായിക്കുന്നു. അലി പറയുന്നു, ബദർ യുദ്ധത്തിൽ കൈവന്ന ഗനീമത്ത് സ്വത്തിൽ നിന്ന് പ്രായമായ ഒരു ഒട്ടകം തിരുമേനിയുടെ ഒപ്പം എനിക്കും കിട്ടി. മറ്റൊരു പ്രായമായ ഒട്ടകത്തെ കൂടി തിരുമേനി എനിക്ക് തന്നു. ഒരു ദിവസം അവ രണ്ടിനെയും ഞാൻ ഒരു അൻസാരിയുടെ വീട്ട് വാതുക്കൽ കൊണ്ടുപോയി നിർത്തി. കുറെ ഇക്തർ, അതായത് ഒരുതരം പുല്ല് പറിച്ച് ഒട്ടകത്തിന്റെ പുറത്ത് കയറ്റി കൊണ്ടുപോയി വിൽക്കാൻ ഞാൻ ഉദ്ദേശിച്ചു. എന്റെ കൂടെ കൈനുക്ക് ആ ഗോത്രക്കാരനെ ഒരു തട്ടാനും ഉണ്ടായിരുന്നു. അത് അയാൾക്ക് കൊടുത്ത് ഫാത്തിമയുമായുള്ള വിവാഹ സദ്യക്ക് കാശുണ്ടാക്കുകയായിരുന്നു ഉദ്ദേശം. അന്നേരം ഇരു കേട്ടണം, അന്നേരം അബ്ദുൽ മുത്തലിഫിന്റെ മകൻ, അതായത് നമ്മുടെ കഥാപാത്രം, മനസ്സിലായോ, അബ്ദുള്ളയുടെ അപ്പൻ ഹംസ, അബ്ദുൽ മുത്തലിഫിന്റെ മകൻ ഹംസ അതേ വീട്ടിൽ നിന്ന് മദ്യപിക്കുകയായിരുന്നു. അദ്ദേഹത്തോടൊപ്പം ഒരു ഗായികയും ഉണ്ട്. അവൾ പാടി, ഓ ഹംസ, ആ തടിച്ച ഒട്ടകങ്ങളെ ശ്രദ്ധിക്കുക, അവയെ പിടിച്ചറക്കുക. ഉടനെ ഹംസ ആ ഒട്ടകങ്ങളുടെ നേരെ വാളും കൊണ്ട് ചാടി എഴുന്നേറ്റ് പൂഞ്ഞയ്ക്ക് വെട്ടുകയും വയറ് കുത്തി കീറിട്ട് അവയുടെ കരൾ മുറിച്ചെടുക്കുകയും ചെയ്തു. എങ്ങനെയുണ്ട്, വെള്ളം അടിച്ചുകൊണ്ടിരിക്കുക, ഒരു പെണ്ണ്, ഒരു അറബി പെണ്ണ് പറഞ്ഞ് പോയി വെട്ടാന്ന് പറഞ്ഞു, ഉടനെ ചാടി ഇറങ്ങി അങ്ങ് വെട്ടി. ഇതാണ് പരിപാടി. അലി പറയുന്നു, അപമാനകരമായ കാഴ്ച കണ്ട് ഞാൻ ഉടനെ മടങ്ങി തിരുമേനിയുടെ അടുക്കൽ ചെന്ന് വർത്തമാനങ്ങളെല്ലാം പറഞ്ഞു. തിരുമേനി തന്റെ അടുത്തിരുന്ന സയ്യിദിനോടൊപ്പം പുറപ്പെട്ടു, കൂടെ ഞാനും ഉണ്ടായിരുന്നു. ഹംസ ഇരിക്കുന്ന വീട്ടിൽ ചെന്ന് തിരുമേനി ദേഷ്യഭാവം കാണിച്ചു. ഉടനെ ഹംസ തിരുമേനിയുടെ നേരെ തലയുയർത്തി നോക്കിയിട്ട് ഇനി പറഞ്ഞു കേട്ടോണം, മനസ്സായോ, തലയുയർത്തി നോക്കിയിട്ട്, നിങ്ങളെല്ലാവരും എന്റെ പൂർവ പിതാക്കളുടെ അടിമകളല്ലാതെ മറ്റാരാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ തിരുമേനി പിന്നോട്ട് കാൽവെച്ച് അവിടെ നിന്ന് അപ്രത്യക്ഷമായി. കണ്ടോ എന്തോ പറഞ്ഞത്? മൂത്താപ്പ പറയുകയാണ്, നീയൊക്കെ ഞങ്ങളുടെ അടിമയാന്ന്, മനസ്സിലായോ? അദ്ദേഹത്തിന് ഒരു അഡ്രസ്സും കൊടുക്കുന്നില്ല, മുഹമ്മദിനോട് അഡ്രസ്സും കൊടുക്കുന്നില്ല. മുസ്ലിം സുഹൃത്തുക്കളെ, ഞങ്ങളുടെ മുഹമ്മദ് ഈസയെ പോലെയുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾ പറയൂ, നിങ്ങളുടെ പ്രവാചകൻ ആയ മുഹമ്മദ് പ്രവാചകൻ ആയതിനു ശേഷം വെള്ളമടിച്ചിരിക്കുന്ന മുഹമ്മദിന്റെ മൂത്താപ്പയായ ഹംസ പറയുകയാണ് നീയൊക്കെ ഞങ്ങളുടെ വീട്ടിലെ അടിമയാന്ന്. ണ്ടോ? അപ്പൊ കുന്നിൻ ചെരുവിലെ കുപ്പയിൽ വളരുന്ന ഈന്തപ്പന എന്ന് പറഞ്ഞതും നീയൊക്കെ ഞങ്ങളുടെ വീട്ടിലെ അടിമയാണെന്ന് പറഞ്ഞത് കൂട്ടി വായിക്കണം. അപ്പം ഇത് നിങ്ങളുടെ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ വായിക്കുന്ന, ഞങ്ങൾ പറയുന്നതായ പ്രമാണങ്ങളെ നിങ്ങൾക്ക് ഖണ്ഡിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ അതിന് ബദലായ പ്രമാണം കൊണ്ടുവന്ന് അതിനെ ഖണ്ഡിക്കണം, ഇല്ല എങ്കിൽ ഞങ്ങൾ വായിക്കുന്നത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് പരസ്യമായി പറഞ്ഞാൽ മതി. അതുകൊണ്ട് ഞങ്ങളെ നിങ്ങള് ആക്ഷേപിക്കുകയോ കളിയാക്കിയതുകൊണ്ട് ഒരു പ്രയോജനമില്ല സുഹൃത്തുക്കളെ എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നമ്മുടെ മുഹമ്മദ് ഈസായുടെ ബെഡായി ബംഗ്ലാവ് ഇവിടെ തുടരുകയാണ്. അദ്ദേഹത്തിന്റെ ഗീർവാണങ്ങൾ ഇവിടെ ആരംഭിച്ചിട്ടേ ഉള്ളു, അത് തുറന്നുകൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ചര്യകളൊക്കെ തന്നെ, അദ്ദേഹത്തിന്റെ രചനകളൊക്കെ തന്നെ, അദ്ദേഹത്തിന്റെ ഡിബേറ്റുകൾ പരിശോധിച്ചാലും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വിമർശന പഠനങ്ങൾ നമ്മൾ പരിശോധിച്ചാലും കഴമ്പില്ലാത്ത കാമ്പില്ലാത്ത കേവല അതിശയോക്തി കലർന്നതായ പുങ്കത്തരമാണ് അദ്ദേഹം തള്ളുന്നതെന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയും. ഞാൻ അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കൃതിയിൽ നിന്നും പ്രാരംഭത്തിൽ തന്നെ ഒന്ന് രണ്ട് വരികൾ ഞാൻ ഇവിടെ വായിച്ചത്. അതുകൊണ്ട് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്നേഹിതരെ, ഞങ്ങളുടെ മുഹമ്മദ് ഈസയോട് തന്നെയാണ് പറയുന്നത്, താങ്കൾ ഇത് കേൾക്കുന്നുവെങ്കിൽ താങ്കൾ എന്ത് അന്വേഷണം നടത്തിയിട്ടാണ് ഇസ്ലാമിനകത്ത് എന്ന് കയറിയത്? താങ്കളെ കുറിച്ച് ഡോക്ടർ ബഹാബുദ്ദീൻ പറഞ്ഞത് സത്വാന്വേഷണ ത്വര,
താങ്കൾക്കുണ്ടായിരുന്നു, താങ്കൾ അവിടെ ചെന്നതാ പറയും. എന്ത് ത്വരയാ താങ്കൾക്കുണ്ടായിരുന്നത്? താങ്കൾ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചിട്ടാണ് അവിടെ ചെന്ന് ചാടിയത്? ഒരിക്കലുമല്ല. താങ്കൾ പഠിച്ചിരുന്നുവെങ്കിൽ ആ കയത്തിൽ ചെന്ന് താങ്കൾ ചാടുകയുമായിരുന്നു. ഒരിക്കലും ചാടുകയില്ല. ലോകത്തിലെ നമ്പർ വൺ വിഗ്രഹാരാധകരായ ഇസ്ലാം സമൂഹത്തിനകത്ത് താങ്കൾ എന്ന് പെടുവോ? താങ്കൾ എഴുതിയ പുസ്തകത്തിന്റെ 66-ാമത്തെ പേജിനകത്ത് റോമൻ കത്തോലിക്ക സഭയിലെ വിഗ്രഹാരാധനയെയും അവരുടെ ഇടയിൽ നടക്കുന്നതായ ഹീനമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് നടക്കുന്നതെന്നൊക്കെ താങ്കൾ പറഞ്ഞല്ലോ. എന്റെ പൊന്നു സുഹൃത്ത്, താങ്കൾ ശ്രദ്ധിക്കൂ, ലോകത്തിലെ സകല ജനസമൂഹങ്ങളിൽ വെച്ച് നമ്പർ വൺ വിഗ്രഹാരാധകരാണ് നിങ്ങൾ. ഒരു വിഗ്രഹ ഭക്തൻ തന്റെ ക്ഷേത്രത്തിന്റെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ മാത്രമാണ് കുമ്പിടുന്നത്. എന്നാൽ മുഹമ്മദ് ഈസ എന്ന് പറയുന്ന താങ്കൾ ഇവിടെ നിന്ന് അറേബ്യയിലെ മക്ക എത്ര കിലോമീറ്റർ ഉണ്ട്? ഇത്രയും കിലോമീറ്റർ അപ്പുറത്ത് കാബയിരിക്കുന്ന ആ കാബയ്ക്ക് ഇപ്പുറത്തിരുന്നുകൊണ്ട്, ഈ നൂറുകണക്കിന് കിലോമീറ്റർ ഇപ്പുറത്തിരുന്നുകൊണ്ട് താങ്കൾ ആ കാബ ക്ഷേത്രത്തിന് നേരെ നിന്നുകൊണ്ട് തലമുട്ടിച്ച് തല താത്തിട്ട് താങ്കളുടെ നെറ്റിയെ തഴമ്പ് പിടിപ്പിച്ചില്ലേ? ഇതാണ് പക്ക വിഗ്രഹാരാധന എന്ന് പറയുന്നത്. ഇതാണ് നമ്പർ വൺ വിഗ്രഹാരാധന എന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്യുന്ന ഒരു സമൂഹം ലോകത്തിലില്ല. ഒരു ശബരിമല ഭക്തൻ പോലും കാസർഗോഡ് നിന്ന് മാലയിട്ട് ശബരിമല ചെന്നതിന് ശേഷമേ തൊഴാറുള്ളൂ, കുനിയാറുള്ളൂ. കാസർഗോഡിൽ നിന്നുകൊണ്ട് ശബരിമല ക്ഷേത്രത്തിലേക്ക് നോക്കി ആരും കുനിയാറില്ല. പക്ഷെ നിങ്ങൾ കാണിക്കുന്ന പണി എന്താണ്? ലോക നമ്പർ വൺ വിഗ്രഹാരാധകർ. അതുകൊണ്ട് സ്വന്തം മതത്തിനകത്ത് ചെന്ന് കയറിയിരുന്നിട്ട് ബെടായി പറയാതെ അതിനകത്തെ പൊള്ളത്തരം തുറന്നു കാണിക്കാനുള്ളതായ ആർജവം താങ്കൾ കാണിക്കുക. ഇല്ലെങ്കിൽ താങ്കൾ ഏത് സഭയിൽ നിന്നാണ് പുറപ്പെട്ടു പോയതോ മടങ്ങി വരാനായിട്ട് ശ്രമിക്കുക. ഈ അതിശയോക്തി പണി നിർത്തുക, ബെടായി അവസാനിപ്പിക്കുക. താങ്കൾക്ക് രക്ഷ ക്രിസ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ. താങ്ക് യു ചാക്കോ പാസ്റ്റർ. വിഗ്രഹാരാധനയുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം ഓർമ്മ വന്നത്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളില് ക്ലോസ് എൻകൗണ്ടർ എന്ന് പറയുന്ന ഗ്രൂപ്പില് 10 കൽപ്പന ലംഘിച്ചത് യഹോവയോ മുഹമ്മദ് നബിയോ നബി സായോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചോദ്യം വെച്ചുകൊണ്ട് ഒരു ചർച്ച നടക്കുകയാണ്. ഈ ചർച്ചയുടെ തലക്കെട്ട് എന്ന് പറയുന്നത് യഹോവ വേഴ്സസ് മുഹമ്മദ് എന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും യഹോവയാണോ 10 കൽപ്പന ലംഘിച്ചത് അതോ മുഹമ്മദ് ആണോ എന്നതാണ്. അതിനകത്ത് പ്രാരംഭത്തിൽ നമ്മുടെ എം സി നാസ് അദ്ദേഹം താഴെ ഇരിപ്പുണ്ട്. അപ്പൊ അദ്ദേഹം വളരെ ഘോരമായിരിക്കുന്ന ഒരു പ്രസംഗം അങ്ങ് പ്രസംഗിക്കുകയാണ്. ആ പ്രസംഗത്തിനകത്ത് അദ്ദേഹം പറയുന്നത് യഥാർത്ഥത്തിൽ ഈ 10 കൽപ്പന ലംഘിക്കുന്നത് ക്രൈസ്തവരാണ്. ശരിക്കും യഹോവയാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി എന്തെങ്കിലും തെളിവുകൾ നൽകുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഇരുന്നത്. പക്ഷെ അദ്ദേഹം പെട്ടെന്ന് യഹോവ എന്ന വിഷയം വിട്ടിട്ട് ക്രിസ്ത്യാനികൾ എന്നൊരു വിഷയത്തിലേക്ക് എത്തിച്ചേരുകയാണ്. എന്നിട്ട് മൂപ്പര് പറയുന്ന ഒരു കാര്യം, ഈ യഹോവയല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാകരുതെന്ന് പറയുകയും വിഗ്രഹങ്ങൾ ഉണ്ടാക്കല്ലെന്ന് പറയുകയും ചെയ്യുന്ന അത് നോക്കുവീൻ, നിങ്ങൾ നോക്കുവീൻ ക്രൈസ്തവരാ എത്ര ദൈവങ്ങളെയാണ് അവർ ആരാധിക്കുന്നത്, പള്ളിയിൽ എത്ര വിഗ്രഹങ്ങളെയാണ് വെച്ച് ആരാധിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പട്ടിക നിർത്തുകയാണ്. യഥാർത്ഥത്തില് ആ കൂട്ടത്തിൽ ഒരു സുന്നി ഇല്ലാതെ പോയല്ലോ ഇതൊക്കെ എന്ന് ഞാൻ അങ്ങ് ചിന്തിച്ചു പോയി. അല്ലെങ്കിൽ പാപം നെഞ്ചത്തടിച്ച് അവിടെ ചോര തുപ്പി ചത്തുപോയനെ. കാര്യം ഈ പറയുന്ന ക്രൈസ്തവരുടെ ഇടയില് ചില വ്യക്തികൾ മാത്രം അല്ലെങ്കിൽ ചില വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രമാണ് അവർക്ക് പുരുഷോ അല്ലെങ്കിൽ ഏതെങ്കിലും അവരുടെ വിശുദ്ധന്മാരെന്ന നിലയിലോ അല്ലെങ്കിൽ യേശുവിന്റെ മാതാവ് എന്ന നിലയിലോ യേശു എന്ന നിലയിലോ ഒക്കെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നത്. എല്ലാ സഭകളും അങ്ങനെയല്ല ചെയ്യുന്നത്. എന്നാല് ഈ ഓരോ മുഹമ്മദിന്റെ മുടി എന്നും മുഹമ്മദിന്റെ അതെന്നും ഇതെന്നും പറഞ്ഞുകൊണ്ട് വിശുദ്ധ വസ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്നതായ തരികട കാണിച്ച് മനുഷ്യരെ പറ്റിക്കുകയും അത് മാത്രമല്ല മരിച്ചുപോയ വ്യക്തികളുടെ ദർഗകൾ സൃഷ്ടിച്ചിട്ട് അവിടെ പോയിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുകയും മരിച്ചുപോയവരോട് പ്രാർത്ഥിക്കാമെന്നും മധ്യസ്ഥ തേടാമെന്നും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ട് തൗഹീദിനെ കീറി മുറിച്ച് പൊളിച്ചു കളയുന്ന ഈ കൂട്ടർ വന്നിട്ട് പറയുകയാണ്, ദേ കണ്ടില്ലേ 10 കൽപ്പന ലംഘിച്ചോ? 10 കൽപ്പന ക്രൈസ്തവർ ലംഘിച്ച അതിന്റെ അടി എന്ത് ചെയ്യും? ദൈവം കൊടുത്തോളും, നിങ്ങൾ അത് ഓർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ 10 കൽപ്പനയെ വെച്ച് ക്രൈസ്തവരെ ന്യായം വിധിക്കാൻ വേണ്ടി വരുന്ന മുസ്ലിം സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ പ്രമാണമനുസരിച്ച് തന്നെ അതാണല്ലോ കഴിഞ്ഞ പ്രാവശ്യം ഹാരിസ് മദനിയും അതുപോലെ തന്നെ മുഹമ്മദ് ഈസയും രണ്ട് പക്ഷം ചേർന്ന് വായടച്ചിരുന്നു കൊണ്ട് മുഹമ്മദ് ഈസ ഉസ്താദെ എന്തെങ്കിലും പറയുന്നോ എന്തെങ്കിലും പറയുന്നോ എന്നുകൊണ്ട് ഹാരിസ് മദനിക്ക് ചോദിക്കേണ്ട ഗതികേട് വന്നതിന്റെ കാര്യം എന്താണ്?
മുഹമ്മദീസ വാ തുറക്കില്ല. കാര്യം മുഹമ്മദീസയോട് ചോദിച്ച ചോദ്യവും ആരിസ്മദനിയോട് ചോദിച്ച ചോദ്യം ഇതായിരുന്നു, ഈ പറയുന്ന തൗഹീദിൽ അല്ലാഹുവിന് മാത്രം ആരാധന, അല്ലാഹുവിനോട് മാത്രം പ്രാർത്ഥനയാണെങ്കിൽ അല്ലാഹുവിന് പുറമേ മധ്യസ്ഥന്മാരെയും വിശുദ്ധന്മാരെയും ഓരിയക്കന്മാരോടൊക്കെ പ്രാർത്ഥിക്കുന്നതും അവരുടെ സഹായം തേടുന്നത് ഷിർക്കാണോ എന്ന് ചോദിച്ചപ്പോൾ അണ്ണന്മാർക്കത് കത്തി, അവർക്കത് നന്നായിട്ട് കത്തി. ചെറിയ ബൾബായിരുന്നില്ല, വലിയ ബൾബ് ഒന്നിച്ച് കത്തി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് മുഹമ്മദ് ഈസ വായി ടേ പൊട്ടിച്ചുകൊണ്ട് ഞാൻ ഒന്നും അറിഞ്ഞില്ല, കമ്പിളിപ്പൊതപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് മൗനമായിരുന്നത്. എന്നാൽ ലോകത്തിൽ ഒരു മതത്തിനും, ഇപ്പൊ നമ്മൾ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ഹിന്ദുക്കളെ എടുത്തു കഴിഞ്ഞാൽ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരുണ്ട്, ആരാധിക്കാത്തവരുമുണ്ട്. ആ ഓപ്ഷനാണ് അവർക്ക് ഇഷ്ടം. ഒരാൾ ചിന്തിക്കാൻ എനിക്ക് ആരാധിക്കണമെന്ന് അവന്റെ സ്വാതന്ത്ര്യമുണ്ട്. ക്രൈസ്തവരുടെ ഇടയിൽ തന്നെ വിഗ്രഹങ്ങളുടെ മുമ്പാകെ കൊമ്പിടുന്നവരും കാണാം, എന്നാൽ അതേസമയം തന്നെ വിഗ്രഹ ആരാധന പാടില്ല എന്ന് പറയുന്നവരും കാണാം. എല്ലാ മതത്തിലും ഈ കാര്യത്തിൽ ഓപ്ഷൻ ഉള്ളപ്പോൾ ഇസ്ലാമിൽ മാത്രമാണ് ഒരു ഓപ്ഷനും ഇല്ലാത്തത്. കാര്യം എന്താണ്? എല്ലാവർക്കും ഒരു ദിശയിലോട്ട് നോക്കിയിട്ട് ആ കറുത്ത കല്ലിന്റെ മുമ്പില് എന്ത് ചെയ്യണം? മുട്ടുമടക്കി അവരവിടെ ഇരുന്നു കൊണ്ട് പലതരത്തിലുള്ള പ്രാർത്ഥനകളും കർമ്മങ്ങളും ചെയ്യണം. ജീവിതത്തിൽ അവസരം കിട്ടുവാണെങ്കിൽ അവിടെ ചെന്നിട്ട് ഈ കറുത്ത കല്ലിനെ ഒന്ന് തൊടാൻ വേണ്ടി പെടുന്ന പാട്, അയ്യോ തൊടാൻ പറ്റിയില്ലെങ്കിലോ, തൊടാൻ പറ്റിയിട്ട് അതിനൊരു ഉമ്മ കൊടുക്കാൻ പറ്റിയില്ലെങ്കിലോ, സാരമില്ല തൊട്ടവനെ തൊട്ടാണെങ്കിലും സന്തോഷം നേടണം. എന്നിട്ട് ഇവര് വന്ന് പറയുന്ന എന്താണ്? ഈ കല്ല് വെറും ഒരു കല്ലാണ്, ഇത് വെറും ഒരു കല്ലാണെങ്കിൽ എന്തിനാപ്പ ഇതിനെ ഉമ്മ വെക്കാൻ വേണ്ടി ഇത്രയും കടന്ന് പെടാപ്പാട് വിടുന്നത്? ഈ കല്ല് അന്ത്യനാള് അവസാന നാളുകൾ എത്തുമ്പോൾ അത് കാഴ്ച ഉണ്ടാകുകയും സംസാരിക്കുകയും ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ ഇത് വെറും സാധാരണ കല്ലല്ലോ. ലോകത്തിൽ ഒഫീഷ്യലായിട്ട് വിഗ്രഹാരാധന സാങ്ഷൻ ചെയ്തിട്ടുള്ള ഒരു മതം എന്ന് പറയുന്നത് അത് ഇസ്ലാം മാത്രമാണ്. എന്നിട്ട് പറയുകയാണ് അന്യന്റെ ഭാര്യ മോഹിക്കരുതെന്ന് പറയുമ്പോൾ ദാവീദ് എന്തൊക്കെയോ വൃത്തക്കേട് കാണിച്ചെന്നാണ് ഇവിടെ പറയുന്നത്. ആ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ചുട്ടടി കർത്താവ് കൊടുക്കുകയും ചെയ്തു എന്നുള്ളത് എന്റെ ക്ലോസ് എൻകൗണ്ടറിലെ ചങ്ങാതിമാര് മനസ്സിലാക്കണം, അല്ലെങ്കിൽ ക്ലോസ് ആയി കൗണ്ടറായി പോകുമെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. ആ കാര്യം ഞാനൊന്ന് സൊല്ലട്ടെ, അല്ലെങ്കിൽ ആ കഥ ഒന്നും കൂടി ഒന്ന് സൊല്ലട്ടെ. അതിനുശേഷം അനിൽക്കോട് തൊട്ട പാസ്റ്റിലേക്ക് പോകാൻ ആഗ്രഹിക്കുകയാണ്. ദാവീദ് നിൽക്കുവാൻ പാടില്ലാത്ത സ്ഥലത്ത് നിന്നുകൊണ്ട് കാണുവാൻ പാടില്ലാത്തതായ ഒരു കാഴ്ച കണ്ടപ്പോൾ ആ കാഴ്ചയുടെ ഭാഗമായിട്ട് അന്യന്റെ ഭാര്യയെ സ്വന്തമാക്കുവാൻ ശ്രമിച്ചു. അന്യന്റെ ഭാര്യയെ സ്വന്തമാക്കിയിട്ട് ആ നിലയിൽ അവരൊരു മുമ്പോട്ടൊരു ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ യഹോവയായിരിക്കുന്ന ദൈവം, അല്ലാഹു അല്ല, യഹോവയായിരിക്കുന്ന ദൈവം നാഥാൻ പ്രവാചകനെ അയച്ചിട്ട് ഒരു മനോഹരമായിരിക്കുന്ന ഒരു കഥയൊക്കെ ചൊല്ലിയിട്ട് അതിനുശേഷം ദാവീദ് ചോദിക്കുക, ആരാണ് ആ തിന്മ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ആ മനുഷ്യൻ നീ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ദാവീദിന്റെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രവാചകനെയാണ് യഹോവയായ ദൈവം അവിടെ അയച്ചത്. പാപങ്ങൾ ചൂണ്ടിക്കാണിക്കുക മാത്രമല്ല, ചെയ്ത തെറ്റാണെന്ന് പറയുക മാത്രമല്ല, ദാവീദിന് ശിക്ഷ നൽകുകയും ചെയ്ത ഒരു ദൈവത്തെയാണ് നമ്മൾ ബൈബിളിൽ കാണുന്നത്. എന്നാൽ ഞാൻ മറ്റൊരു കഥ സൊല്ലട്ടെ ദാവാക്കാര, അതെന്താണെന്ന് ചോദിച്ചാൽ ഇതേപോലെ ഒരു സംഭവ കഥ മുഹമ്മദിന്റെ ജീവിതത്തിൽ നടക്കുകയാണ്. മുഹമ്മദ് മോൻ ഇല്ലാത്ത സമയം നോക്കിയിട്ട് വീട്ടിൽ ചെല്ലുന്നു, അവിടെ മരുമോളെ കാണുന്നു. കാണാൻ പാടില്ലാത്ത രൂപത്തിൽ കണ്ടു കഴിഞ്ഞപ്പോൾ തന്റെ ഹൃദയത്തിൽ ഒരു ആഗ്രഹം ജനിക്കുന്നു. പക്ഷേ നാട്ടുകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളത്തില്ലെന്ന് മനസ്സിലായി. കാര്യം അന്ന് വരെ ഈ ജാഹിലി അന്ധകാരത്തിലാണ്, ബുദ്ധിശൂന്യം സംഭവിച്ചു, മഹാതിന്മയുടെ വ്യക്താക്കളാണ് അന്നത്തെ അറബികൾ എന്ന് വിശേഷിപ്പിച്ച ഇസ്ലാം വരുന്നതിന് മുമ്പേ ഉള്ള ജനക്കൂട്ടത്തെ കുറിച്ച് മുസ്ലിങ്ങൾ പൊതുവെ പറയുന്ന ഒരു വ്യാജക്കഥ ഇതൊക്കെ തന്നെയാണല്ലോ. ആ ജനത്തിന്റെ ഒരു നന്മ ഉണ്ടായിരുന്നത് എന്താണെന്നറിയാവോ? ഒരു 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 കുട്ടിയെ ദത്തെടുത്താൽ ആ കുട്ടിയെ സ്വന്തം മകനായിട്ടും മകളായിട്ടും കാണുന്ന ഒരു ഒരു കൾച്ചർ അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ മുഹമ്മദിന് സ്വന്ത അല്ലെങ്കിൽ ദത്തുപുത്രന്റെ ഭാര്യയെ സ്വന്തമാക്കണമെന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ അല്ലാഹു എന്ത് ചെയ്തെന്ന് അറിയാവോ? നാഥാൻ പ്രവാചകനെ പോലെ ഒരു പ്രവാചകനെ അയച്ചിട്ട് മുഹമ്മദെ നീ ചെയ്യുന്നത് തെറ്റാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് താക്കീത് കൊടുത്ത് അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് പകരം എന്താണ് സംഭവിച്ചത്? നിനക്കിത് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പറയോ നാട്ടുകാരൊക്കെ നാട്ടുകാരോട് പോയി പണി നോക്കാൻ പറ,
നമ്മൾ ഇനി മുതൽ എന്ത് ചെയ്യാണ് അഡോപ്ഷൻ എന്ന ദത്തെടുക്കൽ രീതി അങ്ങ് നമ്മൾ അങ്ങ് നിർത്തലാക്കുകയാണ്. അങ്ങനെ എന്താണ് ഒരു പ്രവാചകന് മരിമോളോട് ഇഷ്ടം തോന്നിയത് കൊണ്ട് ലോകത്തിൽ തന്നെ ഏറ്റവും സുന്ദരമായിരിക്കുന്ന ഒരു നിയമം ഇസ്ലാമിൽ നിന്ന് എടുത്തു മാറ്റി. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? അതിനുശേഷം ദത്തെടുക്കൽ പരിപാടിയോട് ഭയങ്കര പുച്ഛമാണ്. അപ്പൊ നോക്കണം, ഒരു ഭാഗത്ത് ദാവീദിന് അന്യന്റെ ഭാര്യയെ സ്വന്തമാക്കണമെന്ന് തോന്നിയപ്പോൾ അതിന് ശിക്ഷിക്കുന്നതായ അത് എക്സ്പോസ് ചെയ്യുന്നതായ ഒരു ദൈവത്തെ കാണിക്കുമ്പോൾ, മറുഭാഗത്ത് ആ ദത്തുപുത്രന്റെ ഭാര്യയെ സ്വന്തമാക്കാൻ വേണ്ടി മുഹമ്മദ് ആഗ്രഹിക്കുമ്പോൾ അല്ലാഹു ഒരു ആയത്തിറക്കി കൊടുത്തിട്ട് സാരമില്ല മോനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നത്. അതുകൊണ്ട് 10 കൽപ്പനയുടെ 2 കൽപ്പന എടുത്താൽ പോലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല സഹോദരങ്ങളെ. വെറുതെ എന്തിനാണ് വടി കൊടുത്ത് അടി വാങ്ങുന്നത്? ഞങ്ങളുടെ പ്രശ്നം ഇതൊന്നുമല്ല. ഈ പാവപ്പെട്ട സാധുക്കളായിരിക്കുന്ന മുസ്ലിങ്ങൾ ചിന്തിക്കും, ഞങ്ങൾ നിങ്ങൾക്ക് കാശ് കൊടുത്തിട്ട് ക്ലോസ് എൻകൗണ്ടർ എന്നും ക്ലോസ് കൗണ്ടർ എന്നൊക്കെ പറഞ്ഞ് ഗ്രൂപ്പുകൾ ഇടിപ്പിച്ച് മുസ്ലിം പേരിലുള്ളതായ ആളുകളെ കൊണ്ടുവന്നിരുത്തിയിട്ട് ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങൾ പറയിപ്പിക്കുന്നത് ഞങ്ങളാണെന്ന് തെറ്റിദ്ധരിക്കും. കാരണം ഇത് ഒരു മുസ്ലിമാണ് പറയുന്നെങ്കിൽ ക്രൈസ്തവർ ചുട്ട മറുപടി കൊടുക്കുമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെയാണെങ്കിൽ ക്രൈസ്തവരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി ഈ മുസ്ലിങ്ങൾ എന്തുകൊണ്ട് ശ്രമിക്കുന്നു എന്ന് അവർ ചിന്തിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിന്റെ പുറകിൽ IBT ആണെന്ന്, ക്ലോസ് എൻകൗണ്ടറിന്റെ പുറകിൽ IBT ആണ്, മുഹമ്മദ് ഈസയുടെ പുറകിൽ IBT ആണെന്ന് ആരും തെറ്റിദ്ധരിക്കലേ മുസ്ലിം സഹോദരങ്ങളെ. അതുകൊണ്ട് തന്നെ പറയുകയാണ്, 10 കൽപ്പന ചർച്ചയ്ക്ക് വെക്കാം, ഒരു കുഴപ്പമില്ല. 10 കൽപ്പന ലംഘിച്ചത് മുഹമ്മദ് ആണോ മറ്റേതെങ്കിലും പ്രവാചകന്മാരാണോ നമുക്ക് ചർച്ച ചെയ്യാം. അതിനുള്ള മറ്റൊരു ഗ്രൂപ്പ് ഒരു ദിവസം വിടാം. എല്ലാം പാകത്തിന് വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് വരുമ്പോ സമയാസമയത്ത് ഇവിടെ വിളമ്പി തരികയും ചെയ്യാം. ഓക്കെ, അനിൽ സാറിൽ ഉണ്ടോ ഇവിടെ? അനിൽ സാറ് സംസാരിച്ചു സാറേ, ഇച്ചിരി സൗണ്ട് പറയാം. എല്ലാ സഹോദരങ്ങൾക്കും ക്രിസ്തുയേശു നാമത്തിൽ സ്നേഹ വന്ദനങ്ങൾ. ഞാന് നമ്മുടെ സഹോദരന്മാരാണ് ഇന്നത്തെ ഈ ശീർഷകം നിർദ്ദേശിച്ചിട്ടുള്ളത്. ഒരല്പം ശാരീരിക അസ്വസ്ഥതകൾ ഉള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കാൻ നിൽക്കുന്നില്ല, കേട്ടിരിക്കുക, പ്രശ്നമില്ല. ആദ്യം ഈ മുഹമ്മദീസ ചില വീഡിയോകൾ എനിക്കെതിരെ പ്രസിദ്ധം ചെയ്തത് ശ്രദ്ധയിൽപ്പെട്ടു. അതിന് മറുപടി പറയാനുള്ളൊരു സൗകര്യമില്ലാതെ പോയി എന്നുള്ളതാണ് ഈ ദിനങ്ങളിൽ ഞാൻ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട്. കാരണം ഞാൻ നമ്മളുടെ ആ ഫിറോസിന് ഒരു മറുപടി കൊടുത്തു. ഫിറോസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ABC ന്യൂസിലൊരു പുതിയ ജിഹാദി അവതരിച്ചിട്ടുണ്ട്. പഴയ ജിഹാദിയാണ്, ഇപ്പോഴാണ് ഈ രംഗപ്രവേശം തലപൊക്കി ആൾ ജിഹാദിയാണെന്ന് നമുക്ക് വ്യക്തമാകത്തക്ക വിധത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. അദ്ദേഹത്തിന് ഈ കാസ ഉള്ള സംഘടനകൾ വിദേശ ഫണ്ടിങ് നടത്തിക്കൊണ്ട് വല്ലാതെ വർഗീയത പരത്തുന്നൊന്നും അദ്ദേഹത്തിൻ്റെ പ്രവാചകനെ ക്രൈസ്തവർ ആക്ഷേപിക്കുന്നൊക്കെ പറഞ്ഞ് വികാരം കൊള്ളുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ അതിനുശേഷം അനുജ മൈത്രിയായിട്ടൊരു ചർച്ച നടക്കുന്നുണ്ട്. അവിടെ പ്രവാചകനെ രക്ഷിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ അടവെല്ലാം മനുജാമൈത്രി പൊളിക്കുന്നുണ്ട്. അതൊക്കെ പോട്ടെ, ഞാൻ പറഞ്ഞത് അത്ര ഒരു ശ്രദ്ധയിലായിരുന്നു ഞാൻ. അപ്പോഴാണ് നമ്മളുടെ മുഹമ്മദ് ഈസ ഒരു വീഡിയോ പുറത്തിറക്കിയത്. എൻ്റെ എന്തോ തെറ്റുകൾ അദ്ദേഹം കണ്ടുപിടിക്കുന്നു. തെറ്റുകൾ മീൻസ് എൻ്റെ വിമർശനങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. 2 കാര്യങ്ങളാണ് ഈസ പ്രസിദ്ധം ചെയ്തേക്കുന്നത്. ഒന്ന്, ഈ കുന്നിൻ ചെരുവിലെ ഈന്തപ്പൻ്റെ സംഭവം നമ്മളാരോ കൃത്രിമമായിട്ട് ക്രിയേറ്റ് ചെയ്തതാണെന്നും ആ ഇൻഫോർമേഷൻ എനിക്ക് ആരോ വാട്സാപ്പിൽ ഇട്ട് തന്നത് ഞാൻ ആവർത്തിക്കായിരുന്നു എന്നുമാണ് ഒരു വാദം. രണ്ടാമത്തെ വാദം എന്നത് ഈ മുലകുടി അദ്ദീസ് ഇതേപ്പറ്റിയാണ്. അപ്പം അത് ഞാനൊരു മറുപടി കൊടുത്തിരുന്നു. പിന്നെ മാസങ്ങൾക്ക് ശേഷമാണ് അടുത്ത ഒന്ന് തലപൊക്കി അദ്ദേഹം. അതിനോടൊരു പ്രതികരണം ആദ്യം പറയാം. ചാക്കോ പാസ്റ്റർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു എങ്കിലും പറയാം, ഞങ്ങളാരും അല്ല ഈ കുന്നിൻ ചെരുവിലെ ഈന്തപ്പൻ്റെ വിഷയം മുഹമ്മദിൻ്റെ 4 വയസ്സ് വ്യത്യാസം. എനിക്ക് ആ ആശയം ക്രിസ്ത്യൻ ബ്രൂസിൻ്റെ ഒരു പുസ്തകത്തിൽ നിന്ന് കിട്ടുന്നതാണ്.
എന്നാൽ വാട്സപ്പിൽ ഇട്ട് തന്ന ഒരു റെഫറൻസ് ഞാൻ ഇട്ടു എന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഞാൻ കട്ട് ചെയ്ത ഭാഗമൊക്കെ എടുത്തതിൻ്റെ സമാന്തരമായ ഭാഗങ്ങളൊക്കെ ഇട്ട് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു സത്യാവസ്ഥ കൂടി ഞാൻ അടുത്ത വീഡിയോയിൽ പറയാനിരിക്കുന്നതാണ്, എങ്കിലും പറയാം. ഇത്തരം ഇൻഫർമേഷൻസ്, റെഫറൻസുകൾ എൻ്റെ പക്കലുള്ളത് എൻ്റെ മോനാണ് ശേഖരിച്ചിടുന്നത്. ഞാൻ ആ വോയിസ് സാധാരണ ഗതിയിൽ പറയാറുള്ളത് പ്രസംഗിച്ച് പറയുകയും ഖുറാൻ്റെ വചനങ്ങളോ ഹദീസ് വേണമെങ്കിലോ ഒക്കെ അദ്ദേഹമാണ് കണ്ടെത്തി ഇടുന്നത്. അതിൽ എനിക്ക് സാങ്കേതികമായിട്ട് വലിയ പരിജ്ഞാനം ഇല്ലാത്ത ഒരാളെന്നുള്ള നിലയിൽ മോനിടുന്ന ക്ലിപ്പുകളാണത്. നമ്മളുടെ മുജാഹിദ് ബാലുശ്ശേരിയും പണ്ട് ഇതുപോലൊരു വാദം മുമ്പോട്ട് കൊണ്ടുവന്നിരുന്നു. അത് ഞാൻ ഖുറാൻ വചനം പറയുന്നത് പോലെയല്ല എഴുതി വിടുന്നത്, രണ്ടും രണ്ടാണ് എന്നുള്ള അർത്ഥത്തിൽ. അത് ഞാൻ പിന്നീട് വ്യക്തമാക്കിയിരുന്നു. കാരണം എൻ്റെ കയ്യിലിരിക്കുന്ന ഖുറാനെ ആണ് ഞാൻ വായിച്ചത്, ഒരു പരിഭാഷ. പക്ഷേ നമ്മൾ നെറ്റിൽ പോയി എടുക്കുന്ന ഖുറാൻ്റെ വചനം ഏതാണ്ട് ഇതുപോലെ ആണെങ്കിലും ചെറിയ വ്യത്യാസം വരും. അപ്പം ഞാൻ രണ്ടാമത് ചെയ്തപ്പോൾ ഞാൻ വായിച്ച ഖുറാൻ്റെ ഭാഗങ്ങൾ എടുത്തിട്ടു. അപ്പോൾ അത് ക്ലിയറായി. പിന്നെ ബാലുശ്ശേരി ഒന്നിനും വന്നില്ല, കാരണം അത് വ്യക്തമാക്കാൻ നമുക്ക് സാധിച്ചു. ഇവിടുത്തെ വിഷയം എന്താ, ഞാൻ വാട്സാപ്പിൽ ആരോ അയച്ചു തന്ന ഒരു കാര്യം കേട്ടിട്ട് അത് ക്രോസ് ചെക്ക് ചെയ്യാതെ പറഞ്ഞു എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഇവിടെ ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഈ ക്രോസ് ചെക്ക് വേണ്ടി വരുന്ന ഏത് വിഷയത്തിലാണ്? എന്ത് ക്രോസ് ചെക്കാണ് ഇവിടെ ആവശ്യം വരുന്നത്? ഈ റെഫറൻസ് പലപ്പോഴും ഹദീസുകളിലെ ഈ ക്രമം തെറ്റിച്ച് എത്രയോ എടുത്ത് കിടപ്പുണ്ട്. ഇപ്പം ഞങ്ങളൊക്കെ ഹദീസുകളുടെ മാനുവൽ വാങ്ങി വെച്ചിരിക്കുകയാണ്. കാരണം നിങ്ങൾ ഈ ഹദീസ് പലതും എടുത്ത് കളയുന്നു, അപകടം പിടിച്ച പലതും എടുത്ത് മാറ്റുന്നു, സുന്നാടോടുക്കുമ്പിൽ ഒത്തിരി കൈകടത്തൽ നടത്തുന്നു, അതിനിടയിൽ ഞങ്ങൾ പറയുന്ന പലതും അങ്ങനെയല്ല എന്ന് നിങ്ങൾ തന്നെ നിങ്ങളുടെ ആളോട് പറഞ്ഞു കൊടുക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ മുഹമ്മദ് ഈസ ഇപ്പം ചെയ്യുന്നത് കുന്നിൻ ചെരിവിലെ ഈന്തപ്പന വിവാദം ചുമ്മാതെ പറഞ്ഞാണ്. രണ്ടാമത് പറയുന്നത് ഈ മുലകുടി ഹദീസിലെ സ്പൂൺ വിഷയം, അതും നമ്മളാരോ കൃത്രിമം പറഞ്ഞാണ്. ഇവ മറുപടി അർഹിക്കുന്ന ഒരു വിഷയമൊന്നും അല്ല. കാരണം ഈസയ്ക്ക് പറ്റിയൊരു അമളിയാണ് ഈ സ്പൂൺ വിഷയം. അത് നമ്മൾ ഒത്തിരി എടുത്ത് പറഞ്ഞതും അങ്ങനെ ഈസ ഇസ്ലാമിക ചരിത്രത്തിൽ മുഹമ്മദിനെ രക്ഷിക്കാനൊരു സ്പൂൺ കൊടുത്തു എന്ന നിലയിലേക്ക് ഇന്ന് പൊതുസമൂഹമല്ല ഇത് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പം ഞാനത് അദ്ദേഹത്തെ പരിഹസിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഇവിടെ കാണേണ്ട ഒരു കാര്യം, ഈ ഈസ ഈ ഇസ്ലാം മതത്തിലേക്ക് വന്ന ശേഷം ഇത്രയും പ്രശ്നം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായതെന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ ബാലുശ്ശേരിയോ അല്ലെങ്കിൽ ഹാരിസ് മദനിയോ ഇവരൊന്നും അത്ര അപകടകാരികളായിട്ട് നമ്മുടെ പൊതുരംഗത്തില്ലായിരുന്നു. ഈസയും അദ്ദേഹത്തിൻ്റെ ആചാര്യനായ എം എം അക്ബറും ചേർന്നാണ് നമ്മുടെ ഈ സാമൂഹിക അന്തരീക്ഷത്തെ ഇത്രയും കലുഷിതമാക്കിയത്. എന്നിട്ട് മതസൗഹാർദ്ദത്തിനുള്ള അവാർഡും എടുത്ത കാലത്ത് മുഹമ്മദ് ഈസ വാങ്ങി. അതിൽ തെറ്റൊന്നുമില്ല. കാരണം ഈ പൊതുവെ നമുക്കറിയാമല്ലോ, ഈ മൈക്കിൾ എച്ച്ഗാർട്ടാണെങ്കിലും അതുപോലെ പല പ്രമുഖരും ഏറ്റവും നല്ല ആദർശ പുരുഷനുള്ള അവാർഡ് പതിവായിട്ട് കൊടുക്കുന്നത് നമ്മുടെ മുഹമ്മദിന് തന്നെയാണ്. അപ്പം തീർച്ചയായിട്ടും ഈസയ്ക്ക് ഇങ്ങനെ അവാർഡ് കിട്ടുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ ഇത്തരത്തിലെ ജഡ്ജിങ് കമ്മിറ്റിയോ ജൂറി പാനലോ ഒക്കെയാണ് ഇരിക്കുന്നതെങ്കിൽ ബിൻ ലാദന് വേണമെങ്കിൽ സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് കിട്ടും. അതൊക്കെ പൊക്കോട്ടെ, എൻ്റെ ഒരു അസൂയാന്ന് കുട്ടിക്കോ. തീർച്ചയായിട്ടും എനിക്ക് ഈസയോട് അസൂയുണ്ട്. കാരണം അദ്ദേഹത്തിന് എന്താ നോബൽ സമ്മാനത്തിന് തത്തുല്യമായിട്ടുള്ളൊരു സമ്മാനം കിട്ടുമ്പോൾ നമുക്കൊക്കെ അത് കിട്ടുന്നില്ലല്ലോ, ഒരിക്കലും ശ്രമിച്ചാൽ കിട്ടത്തില്ലല്ലോ എന്നൊരു വേദന ഉണ്ട്. അത് തീരെ അസൂയയില്ലാതില്ല. ഏതായാലും നമ്മുടെ ഇപ്പോഴത്തെ വിഷയം എന്താണ്, സഹോദരൻ ഈസ അനിലിൻ്റെ ബെടായികൾ എന്ന നിലയിൽ ചില കാര്യങ്ങൾ പറയുക. ഈ ബെടായി എന്ന് പറയുമ്പോൾ എന്താ അർത്ഥം? ഒരു പൊങ്ങച്ചം പറയുന്നതിനാണ് സത്യത്തിൽ നമ്മൾ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ രണ്ടർത്ഥത്തിൽ പറയാം. ഒന്ന്, ഉള്ള കാര്യം മറ്റൊരാളെ അറിയിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മളെ ചില ആളുകളൊരു വീട്ടിൽ ചെന്നാൽ, അപ്പോൾ ഈ വീട്ടിലിപ്പോൾ വാങ്ങിയ ഫ്രിഡ്ജിൻ്റെ ബ്രാൻഡിനെയും പറയുക, അത് അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന ഫോണ് അങ്കിള് ജപ്പാനിൽ നിന്ന് വരുത്തിയതാണെന്ന് പറയുക, ഇവിടെ അത് കിട്ടാറില്ലെന്ന് പറയുക. ഇങ്ങനെയൊക്കെ ചിലപ്പോൾ ശരിയായിരിക്കുക. എന്നാലും ഇതിന് കൂടുതൽ എംഫസൈസ് ചെയ്ത് പറയുന്ന ശരികൾ ബെഡായിയാണ്. ഇതുപോലെ തന്നെ മറ്റൊന്നാണ്, കഴമ്പുണ്ടാവില്ല, പക്ഷേ ഇദ്ദേഹത്തിനിത് വലുതാക്കി ഈ ആളുകളെ കേൾപ്പിക്കണം. അതിനുവേണ്ടി പറയുന്ന ഇൻറ്റൻഷണലായ നുണകളും ബെഡായി എന്ന ലിസ്റ്റിൽ പെടുത്താം. ഒന്ന്, ബെഡായി എന്ന് പറയുന്ന കുറെ സത്യമാകാം. അത് അയാൾ മറ്റൊരാളെ ഇത് കാണിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു.
എന്നോടിങ്ങനെ പറഞ്ഞിട്ടുള്ളത് ഈസ തന്നെയാണ്. കാരണം ഞാനും നമ്മുടെ സിജോയും കൂടെ ഒരിക്കലും ഈസയെ കാണാൻ പോയി. അപ്പൊ ഈസ പറയുന്നതനുസരിച്ച് പല പ്രമുഖരും ഈസയുടെ മുമ്പിൽ വന്ന് തോറ്റുപോയി. നേരിട്ട് പറഞ്ഞാണ് ഈ ഇപ്പൊ തന്നെ ചോദിക്കാം, അതിൽ തോറ്റുപോയ ആളുകളുടെ ലിസ്റ്റ് കേൾക്കണം. തിരുവട്ടാർ കൃഷ്ണൻകുട്ടി, ജെ സി ദേവ്, വേറെ പല ബൈബിൾ കോളേജ് അധ്യാപകർ ഒക്കെ ഈസയോട് വന്ന് സംസാരിച്ച് അവർ തോറ്റുപോയി. അപ്പൊ ഇങ്ങനെയാണ് കേട്ടെ. അപ്പൊ ഏത് വിഷയത്തിലാണെന്നൊന്നും നമുക്കറിയില്ല. എങ്ങനെ എന്ത് കാര്യം ഈ തോൽവി എന്നതിൻ്റെ അർത്ഥം എന്താണ്? അതോ ഈസയ്ക്ക് മുമ്പിൽ അവരെ ഉത്തരവില്ലാതെ പതറിയെന്നാണോ, അതോ ഈസയോട് അവർ ചോദ്യം ചോദിച്ചില്ലെന്ന് എന്താണെന്നും നമുക്ക് അത്ര വ്യക്തമല്ല. ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ പല പ്രമുഖരും ഈസയെ കണ്ടു, അവർക്കാർക്കും ഈസയോട് സംവാദിച്ച് ജയിക്കാനായിട്ട് സാധിച്ചില്ലെന്നാണ്. എന്നാൽ ഈസയുടെ പല പരസ്യ സംവാദങ്ങളും നമ്മൾ കണ്ടതാണ്. അദ്ദേഹം വന്ന് ഓഡിറ്റോറിയത്തിൽ ഇരുന്ന് അസഹിഷ്ണുതപ്പെടുന്ന കണ്ടാണ് ജെറി തോമസിൻ്റെ അടുത്ത്. ഏറ്റവും ഒടുവിൽ നമ്മളുടെ തന്നെ സംവാദത്തിൽ, ഞാനും സിജോയുള്ള സംവാദത്തിൽ ആരിഷ് മദനിക്കൊപ്പം അദ്ദേഹം വന്നതാണ്. തൃത്വ വിഷയത്തിൽ സംസാരിക്കാൻ വന്നതാണ്. ഇവിടെ ഒന്നും ആർക്കും ഈസയുടെ മുമ്പിൽ നിന്ന് ഓടേണ്ട ഗതികേട് ഇവിടെ ആർക്കും വന്നിട്ടില്ല. അപ്പൊ ഇതാണ് ബെഡായി എന്ന് പറയുന്നത്. ബെഡായി എന്ന് പറയുന്നത് ഒരു കാര്യത്തിനകത്ത് തൻ്റെതായ ചില ആശയങ്ങൾ കൂട്ടിക്കലർത്തി അദ്ദേഹം എന്തോ ആണെന്ന് പറയുക, ഇതാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചൂണ്ടിക്കാണിക്കുക. അതൊരു നല്ല പ്രവണതയല്ലോ, ഞാൻ തിരുത്താനും തയ്യാറാണ്. അപ്പൊ ഇവിടെ ഒരു ചോദ്യം വരുന്നത്, ഞാൻ എന്താണ് ബെഡായി അടിച്ചത്? ബെഡായി ഞാൻ പറയുന്ന വിധത്തില് എന്റെ എന്തെങ്കിലും ഒരു ധീരകൃത്യം ഇങ്ങനെ പറഞ്ഞെടുക്കുക, നിങ്ങൾ എന്നെ പറ്റി അന്വേഷിക്കണം, ഞാൻ പണ്ട് സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു, ഞങ്ങളുടെ അപ്പൻ ഭയങ്കര പുള്ളിയായിരുന്നു, നിങ്ങൾ അവളെ നാട്ടിൽ അന്വേഷിക്കണം, ഇതൊക്കെ പറയുന്ന ധീരന്മാരെ കണ്ടിട്ടുണ്ട്. ഞാനിതൊന്നും പറയാറില്ല, പറഞ്ഞായിട്ട് ഓർമ്മയില്ല. അത് ഈ പ്രസംഗിക്കുമ്പോൾ പോലും ഞാൻ ഈ സഞ്ചരിച്ച സ്ഥലങ്ങളോ പോയ ഇടങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാറില്ല. അതൊക്കെ ഒരു സുഖമുള്ള ഏർപ്പാടായിട്ട് തോന്നിയിട്ടില്ല. വിദ്യാർത്ഥികളെ അങ്ങനെ തന്നെ പഠിപ്പിക്കാറുണ്ട്. നമ്മൾ ഈ പോയ ഇടങ്ങളും ഈ എയർപോർട്ടുകൾ സന്ദർശിച്ചതും അവിടെ നിൽക്കുമ്പോൾ ഉണ്ടായ അനുഭവങ്ങളും ഇതൊക്കെ ആധുനികമായൊരു കാലത്ത് സ്ഥിര സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് അത് ഊന്നൽ കൊടുത്ത് സംസാരിക്കരുത് എന്ന് തന്നെ പറയാറുണ്ട്. അത് കഴിവതും ഒരു മോശപ്പെട്ട സ്വഭാവമായതുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കണം എന്ന് നമ്മുടെ സ്റ്റുഡൻസിനോട് പറയാറുണ്ട്. പിന്നെ നമ്മുടെ തസ്തികകൾ, നമ്മൾ ഒരു സ്ഥാനം വഹിക്കുന്നെങ്കിൽ അത് ഇതിൽ നിന്നും വലിയൊരു പ്രസക്തി ഇല്ലാതെ പറയണം. ഞാൻ തന്നെ നോട്ടീസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യം വരുമ്പോൾ ആളിൽ ചോദിക്കുക, എങ്ങനെയാണ് ബ്രാക്കറ്റ് വെക്കേണ്ടത്, അല്ലെ പേരെങ്ങനെയാണ്? അപ്പൊ ഒരു റെവറൻഡ് എന്ന് വെക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ കഴിവതും പറയും അവിടെ പാസ്റ്റർന്നോ ഇവാഞ്ചലിസ്റ്റെന്നോ ഒക്കെ വെച്ചാൽ മതി, ബ്രദറെന്നോ ഒക്കെ വെച്ചാൽ മതി, റെവറൻഡ് വെക്കരുത് എന്ന് തന്നെ പറയും. ഇത്രയും പറഞ്ഞ ശരിക്ക് ഒരു കാര്യം കൂടി പറയാം. ഈ വർഷം എനിക്ക് ഒരു ഡോക്ടറേറ്റ്, ഓണറ്ററി ഡോക്ടറേറ്റിന് കേരളത്തിലെ ഇന്ത്യയിലെ ഒരു പ്രമുഖമായ സെമിനാരി അവര് വർഷാവർഷങ്ങളിൽ പലർക്കും കൊടുക്കുന്നതാണ്, നോർത്ത് ഇന്ത്യയിലാണ്. അവിടെ ഗ്രാജുവേഷൻ ഒക്കെ നടത്തി ഈ ദിവസങ്ങളിൽ, ഈ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ അവരെ പ്രോഗ്രാമിൽ തരാൻ തയ്യാറായി. അപ്പൊ അതിനുവേണ്ടി ബയോഡേറ്റ അയക്കണം എന്നെല്ലാം പറഞ്ഞ് എന്നെ സമീപിച്ചു. ഞാൻ വളരെ സന്തോഷപുരസരം അത് നിരസിച്ചു. നിരസിക്കാനുള്ള കാരണം വേറൊന്നുമല്ല, എനിക്ക് ഡോക്ടറേറ്റ് ഒക്കെ ഇഷ്ടമാണ്, പക്ഷെ അത് ഒന്നുകിൽ അത് സെറാംപൂരായിരിക്കണം അല്ലെങ്കിൽ ആട്ടയുടെ ആയിരിക്കണം. എ ടി എയോ സെറാംപൂരോ അല്ലാത്ത ഒരു ഡോക്ടറേറ്റും എനിക്ക് തിയോളജിയിൽ വാങ്ങാൻ ആഗ്രഹമില്ല. ഈ വിവരം അറിയിച്ച് ഞാൻ അവർക്ക് കത്തയച്ച് ഭാഗം ക്ലോസ് ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരത്തിലുള്ള ഏതെങ്കിലും വിശേഷണങ്ങളോ ഇത്തരത്തിലുള്ള കാര്യങ്ങളോ കണ്ടാൽ പെട്ടെന്ന് അങ്ങോട്ട് വശംവദനാകുന്ന ഒരാളല്ല ഞാൻ, അതാണ് അക്കാര്യത്തിലുള്ളത്. അത് ഞാൻ നീട്ടുന്നില്ല അത് പറഞ്ഞിട്ട്. അപ്പോ അതിന്റെ ഒരു ഒരു വശം കൂടി പറയാം, അതിന്റെ താഴ്മ കൊണ്ടല്ല, ഈ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഡോക്ടറേറ്റ് എടുക്കുന്നവനോട് കാണിക്കുന്ന അനാദരവാണ് ഈ ഡി ഡി ഇങ്ങനെ പോയി വാങ്ങുന്നത്. അത് അതും ആദരിക്കപ്പെടുന്ന യൂണിവേഴ്സിറ്റികൾ തന്നാൽ ഞാൻ രണ്ട് കൈ നീട്ടി വാങ്ങും, അത് വേറെ കാര്യം. എന്നാൽ അത്തരത്തിലല്ലാത്ത ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നമ്മുടെ വീക്ഷണത്തിൽ അങ്ങനെ ചെയ്യുന്നത് 8-10 വർഷം മിനിമം ഒരു 3 കൊല്ലം മുതൽ വളരെ തല്ലിപ്പൊളി ചാപ്പാടും കഴിച്ച് വർഷങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് ഗവേഷണ പ്രബന്ധം അവതരിപ്പിച്ച് ഇത് പഠിച്ചെടുക്കുന്ന ഒരാളോട് കാണിക്കുന്ന ഒരു അനാദരവ് അത് വേണ്ട എന്ന് തന്നെ ധരിച്ചത് അതുകൊണ്ടാണ്. ഇനി അത് വിടുന്നു. ഇനി ഞാൻ ഈസയിലേക്ക് വരാം. അദ്ദേഹം തന്റെ മുമ്പിൽ നേരെ പറയട്ടെ, ഞങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ബെഡായി ആവുകയില്ല. എന്തൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്? ഒന്ന്, മുഹമ്മദും ഹംസയും തമ്മിലുള്ള 4 വർഷത്തെ വിപരീത ദിശയിലെ പ്രായവ്യത്യാസം, ന്യായീകരിക്കാനാവാത്ത പ്രായവ്യത്യാസം. അതിന് ഈശ പറയേണ്ടത് ബെഡായി ആണെന്ന് പറഞ്ഞതിന് മുമ്പ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ഈശ പറയുന്ന ക്രിസ്റ്റ്യൻ പ്രിൻസിന്റെ പുസ്തകം ഞാൻ കണ്ടിട്ട് പോലും കാണുകയില്ലെന്നാണ്. എന്തൊക്കെയാണ് അങ്ങനെ പറയുന്നത്? അവൈലബിൾ അല്ലേ, മാർക്കറ്റിൽ നിന്നും കിട്ടത്തില്ല, അതോ അത് വായിക്കാനുള്ള ശേഷിയൊന്നും നമുക്കില്ലേ എന്നാണോ ഈശ ധരിച്ചിരിക്കുന്നത്? അപ്പോ ഈ 4 വയസ്സ് വ്യത്യാസം ഇവർ തമ്മിലില്ലേ? കുന്നിൻ ചെരിവിലെ ഈന്തപ്പൻ എന്നൊരു വിവാദം അനവധി നൂറ്റാണ്ടുകളായി ചരിത്രത്തിൽ കിടപ്പില്ലേ? അടുത്ത ചോദ്യം, മുഹമ്മദ്, ഞങ്ങൾ ആരോപിക്കുന്ന കാര്യം, മുഹമ്മദ് സ്വന്തം മരുമകളെ ഭാര്യയാക്കിയിട്ടില്ലേ?
ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ ഇത് ഇത് വെടായി അടിക്കേണ്ട കാര്യമില്ലല്ലോ. അടുത്തത് ഞങ്ങൾ പറയുന്ന എന്താണ്, മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യൻ നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയാത്ത അനീതി നിറഞ്ഞ നൂറുകണക്കിന് കൊല നടത്തിയിട്ടില്ലേ, ചത്തഴുകിയ ശവങ്ങളോട് പോലും പ്രതികാരം നടത്തിയിട്ടില്ലേ. മുഹമ്മദ് ഒരേ സമയം തൻ്റെ അമ്മയുടെ പ്രായമാകാൻ പ്രായമുള്ള സ്ത്രീയോടും കൊച്ചുമകളുടെ കൊച്ചുമകളാൻ പ്രായമുള്ള സ്ത്രീയോടും ഒരേ കാലഘട്ടത്തിൽ ഭാര്യമാരായി സ്വീകരിച്ചിട്ടില്ലേ. മുഹമ്മദ് ഒരു ഭാര്യയുടെ വീട്ടിൽ വെച്ച് ഒരു വെപ്പാട്ടി, ഒരു വെപ്പാട്ടി എന്ന് പറയാൻ പറ്റില്ല, അത്തരത്തിലൊരു സ്ത്രീയോട് ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുകയും തൻ്റെ ഭാര്യയായ ഹർഷ പിണങ്ങിപ്പോവുകയും ഒക്കെ ചെയ്തിട്ടില്ലേ. ഇത് ശരിയായ വസ്തുതകളല്ലേ. ഇനി മുഹമ്മദ് ഇതുപോലെ തന്നെ 6 വയസ്സ് പ്രായമുള്ള ആയിഷയെ വിവാഹം കഴിച്ചിട്ട് 9-ാം വയസ്സിൽ അവളോട് ലൈംഗികബന്ധം ആചരിച്ചിട്ടില്ലേ. ഇനി മുഹമ്മദ് എന്ന മനുഷ്യൻ അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ശരീരദാനം ചെയ്യാൻ താല്പര്യപ്പെട്ട സ്ത്രീകളോടൊക്കെ സന്ധിച്ചിട്ടില്ലേ. കേവലം 23 വർഷത്തെ ജീവിതത്തിനിടയ്ക്ക് 44 സ്ത്രീകളുമായിട്ട് അദ്ദേഹം കിടപ്പുറ പങ്കിട്ടിട്ടില്ലേ. അതുപോലെ തന്നെ മുഹമ്മദ് എന്ന മനുഷ്യൻ അമ്മയെയും മകളെയും ഒരുപോലെ ഭാര്യയായി വെക്കാൻ 4:21 അനുസരിച്ച് അനുശാസിക്കുന്ന ഖുറാൻ എന്നൊരു ഗ്രന്ഥം ഇറക്കിയിട്ടില്ലേ. ഇതൊക്കെ ഞങ്ങൾ ആരോപണമായിട്ട് ഉന്നയിക്കുമ്പോൾ ഞങ്ങൾക്ക് എന്തിനും ബെഡായി അടിക്കണം? ബെഡായി അല്ല, ഒരുതരം അറപ്പാണ് ഞങ്ങൾക്ക്, മനസ്സിലായില്ലേ. ഒരുതരം എന്താ പറയാ, അശ്ലീലം കേൾക്കുമ്പോൾ ഉണ്ടാകാവുന്ന സ്വാഭാവികമായ ഒരുതരം അറപ്പ്, ഇതാണ് ഞങ്ങൾക്ക്. അതിനാ ബെഡായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഹീനമായ പ്രവൃത്തി ചെയ്ത ഒരാളിനെ അങ്ങേപ്പോലെ ഒരു മനുഷ്യൻ, അതായത് വിവരമുള്ള അറിവുള്ള പഠിപ്പുള്ള അങ്ങേപ്പോലെ ഒരു മനുഷ്യൻ ഇങ്ങനെ ന്യായീകരിക്കാൻ നിൽക്കുന്ന കാണുമ്പോൾ ഞങ്ങൾക്ക് അങ്ങയോട് സഹതാപമാണ്. ഇനി അതിൻ്റെ ഇടയ്ക്ക് ഒരു റെഫറൻസ് ഏതെങ്കിലും ഖുറാനിലെയോ ഹദീസിലെയോ ഞങ്ങൾ പറഞ്ഞ് തെറ്റിയെങ്കിൽ തീർച്ചയായിട്ടും അത് തിരുത്താം, അത്രയും കാര്യമില്ലല്ലോ. ഇതെങ്കിൽ തന്നെ 23 എന്നുള്ളത് 24 ആയിപ്പോയി, കാരണം നിരന്തരമായ ഉപയോഗത്തിൽ ഇല്ലാത്തൊരു കാര്യമായതുകൊണ്ട് തെറ്റിപ്പോയെങ്കിൽ ഞങ്ങളത് തിരുത്താം, അല്ലെങ്കിൽ നിങ്ങളത് തിരുത്താം, അത്രയും കാര്യമില്ലല്ലോ. അല്ലാതെ അവിടെ ആ പോർഷൻ ഇല്ലെന്ന് വരുന്നില്ലല്ലോ, അവിടെ ആ കാര്യമില്ലെന്ന് വരുന്നില്ലല്ലോ. ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവിടെ താങ്കൾ ഉന്നയിക്കുന്ന പ്രശ്നം, ഞങ്ങൾ ഇതാരോ കൃത്രിമമായിട്ട് ഉണ്ടാക്കി. ഞങ്ങൾക്ക് എന്തിനു കൃത്രിമമായിട്ട് ഉണ്ടാക്കണം? ഞങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൃത്യമായി തന്നെ മുസ്ലിങ്ങൾ മനസ്സിലാക്കി തുടങ്ങി. അതുകൊണ്ടാണ് ഇന്ന് പണ്ഡിത പ്രമുഖരാരും കളത്തിലില്ല, കാരണം അവരെങ്ങനെ പ്രതിരോധിക്കും, എന്ത് പറഞ്ഞ് പ്രതിരോധിക്കും? അപ്പൊ നിങ്ങൾ സാധാരണഗതിയില് ധാർമ്മികതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമൂഹത്തിൽ, ഇവിടെ മുമ്പേ ജാക്കോപാസ് വായിച്ചല്ലോ, ഈസ സത്യാന്വേഷണത്തിന്റെ ഭാഗമായി സന്മാർഗത്തിന്റെ പാതയിലേക്ക് വന്നു. എന്താണ് ഈസ നിങ്ങളുടെ സന്മാർഗം എന്താ? അതൊന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾ കേട്ടാൽ ഈ പാമ്പിന്റെ ദേഹത്ത് മണ്ണെണ്ണ വീണാൽ ഉണ്ടാകുന്ന അനുഭവം പോലെയാണ് സന്മാർഗത്തെക്കുറിച്ച് ഞങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നമെന്നറിയാം. അപ്പോഴൊക്കെ നിങ്ങൾ ചെയ്യുന്നത് ഞങ്ങളുടെ മുത്തിനെ തെറി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അലറി കൂവി കാറി കരഞ്ഞ് പഞ്ചായത്ത് വിട്ട് ഓടുന്ന രംഗമാണ് കണ്ടിട്ടുള്ളത്. നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ളൊരു കവചമാണ് ഞങ്ങൾ മുത്തിനെ തെറി പറയുന്നു എന്നുള്ളത്. ചേകനൂർ മൗലവി പോലുള്ള ആളുകൾ മുൻകൂട്ടിയത് തിരിച്ചറിഞ്ഞിട്ട് ഈ ഹദീസുകൾ വാരി ദൂരക്കളഞ്ഞു. പകരം നിങ്ങൾ അദ്ദേഹത്തിന് കൊടുത്ത എന്താ, ഹദീസ് വാരി ദൂരക്കളഞ്ഞിട്ട് ബുഖാരിയെ നിഷേധിച്ചതിന്റെ പേരില്, മുസ്ലിമിനെ നിഷേധിച്ചതിന്റെ പേരില് ബുഖാരിയും മുസ്ലിമും ചേർന്നുകൊണ്ട് മുഹമ്മദിനെതിരെ നടത്തിയത് ക്രൂരമായ ആക്ഷേപമാണെന്നും, ഒരു നല്ല മനുഷ്യനായിരുന്ന മുഹമ്മദിനെ ഇതുപോലെ സ്ത്രീലമ്പടനും ബലാത്സംഗിയും ഒക്കെ ആക്കി മാറ്റിയത് ഈ രണ്ടുപേരും പിന്നാലെ വന്ന ആളുകളുമാണെന്ന് പറഞ്ഞുകൊണ്ട് ചേകനൂർ മൗലവിയെ പോലുള്ള ആളുകൾ എന്ത് ചെയ്തു? അദ്ദേഹത്തെ ആദ്യകാലം കൊണ്ടുനടന്ന സുന്നികൾ വിട്ടേച്ച് പിന്നെ മുജാഹിദുകൾ ഏറ്റെടുത്ത് നടന്നു. ആ മുജാഹിദുകൾ തന്നെ തിരിച്ചടിച്ചു ലാസ്റ്റ്, കാരണം അവർക്ക് ഈ ഹദീസ് ഇല്ലാതെ നിലനിൽപ്പില്ല. കാരണം ഹദീസിൽ പറയുന്ന വൃത്തികേടുകൾ കാണിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അങ്ങനെ മുഹമ്മദിനെ അനുകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെന്തിനാവുകയും മതം എന്ന് ചിന്തിക്കുന്ന ആളുകൾ അതിലുണ്ട്. മുഹമ്മദിനെ അനുകരിക്കാൻ കൊള്ളത്തില്ലെങ്കിൽ പിന്നെ മുഹമ്മദ് ഈസ മതം മാറിയുണ്ട് വല്ല വിശേഷം ഉണ്ടോ? ഒരു ഗുണവുമില്ല. മുഹമ്മദ് ഈസ മതം മാറുമ്പോൾ ആകെ പാടെ കിട്ടുന്നത് മുഹമ്മദിനെ അനുകരിക്കാൻ കിട്ടുന്ന ഒരു സൗകര്യമാണ്. ആ സൗകര്യം കിട്ടുന്നില്ല, സാൻമാർഗികമായിട്ട് ജീവിക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഒക്കുന്നത്? ഇപ്പൊ കടുവയ്ക്ക് സസ്യബുക്കാകാൻ ഒരിക്കലും കഴിയില്ല, മനസ്സിലായില്ലേ. കടുവയ്ക്ക് സസ്യബുക്കാകാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത് വലിയ പ്രയാസമാണ്, നടക്കുന്ന കാര്യമേയല്ല. അപ്പോ ഗതികെട്ടാ പുലി പുല്ലും തിന്നുന്നുണ്ടോ? ഗതികെട്ടാ പോലും മുഹമ്മദ് ഈസയ്ക്ക് പുല്ല് തിന്നാൻ പറ്റില്ല. മുഹമ്മദ് ഈസയ്ക്ക് ഒരിക്കലും ഈ വെജിറ്റേറിയൻ ആവാനാവില്ല, കാരണം അത് മുഹമ്മദിന്റെ അനുഗാമിയാണ്, അങ്ങനെ ജീവിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ പറഞ്ഞത് ഞങ്ങൾ ഉന്നയിക്കുന്ന ഈ ആരോപണങ്ങൾ അന്തരീക്ഷത്തിൽ കൃത്യം കിടക്കുന്നു, അത് ആൾക്ക് മനസ്സിലാകുന്നു. നിങ്ങള് അതിനെ ശുദ്ധീകരിക്കാൻ വന്ന ചേകന്നൂരിനെ പോലും കൊന്നുകളയാ, CBI നോക്കിയിട്ട് പോലും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്തെന്ന്, ഒരു തെളിവ് പോലും ഇല്ലാതെ നശിപ്പിച്ചു കളയാണ് ചെയ്തത്, അതില്ലേ കണ്ടത്? ഇനിയും നമ്മുടെ CH മുസ്തഫ എന്ന പേരുള്ള ഒരു മാന്യദേഹം ഉണ്ടല്ലോ, എന്റെ കൂടെ ചർച്ചയ്ക്ക് ഉണ്ടായിരുന്ന ആള്, അദ്ദേഹത്തോട് ചോദിച്ചു നോക്കുക, അദ്ദേഹത്തിനെതിരെ മുഹമ്മദ് ഈസ എന്തൊക്കെയാ പറഞ്ഞത്? അദ്ദേഹത്തിന് വിവരമില്ല, അറിയത്തില്ല, ഖുറാൻ അറിയത്തില്ല, ഒത്തേറെ കാര്യങ്ങളിലൂടെ മുഹമ്മദ് ഈസ അദ്ദേഹത്തെ തോപ്പിച്ചു എന്നാണ് പറയുന്നത്. അതും അക്ബറെയൊക്കെ ഇരുത്തിക്കൊണ്ട് പറയുന്ന പ്രസംഗിക്കുന്ന ഒരു പ്രസംഗമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മുഹമ്മദ് ഈസ എന്ന് പറയുന്ന മനുഷ്യൻ എന്തോ വലിയൊരു ഫിഗറാണെന്ന് മുഹമ്മദ് ഈസയ്ക്ക് തോന്നുന്നു, കുറെ മുസ്ലിങ്ങൾക്കും തോന്നുന്നു, നല്ല കാര്യം, അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല.
ഇനി വേറെ രസകരമായ ഒരു കാര്യം ഉണ്ടായിരുന്നു. അടുത്ത കാലം വരെ ഈ മുഹമ്മദ് ഈസ ഒരു ചർച്ചയ്ക്കൊക്കെ നമ്മൾ വിളിക്കുമ്പോൾ നമുക്ക് ആർക്കും അതിനുള്ള സ്റ്റാൻഡേർഡ് ഇല്ലെന്നായിരുന്നു പറഞ്ഞോണ്ടിരുന്നത്. നമുക്കാർക്കും അതിനുള്ള സ്റ്റാൻഡേർഡ് ഇല്ല. ഈസയ്ക്ക് ഭയങ്കര സ്റ്റാൻഡേർഡാണ്. അപ്പം ആയിക്കോട്ടെ, നമുക്ക് അതിനകത്ത് വിരോധമില്ല, ഈസയ്ക്ക് സ്റ്റാൻഡേർഡ് ഉണ്ടാവില്ല, നമുക്ക് എന്ത് കുഴപ്പം. എന്നാൽ അതിനെയെല്ലാം ലംഘിച്ചു കൊണ്ട് ഒരു ദിവസം ഈസ തന്റെ കഴിഞ്ഞ ചർച്ചയ്ക്ക്, ഞാൻ എൻ്റെയും കാരിസ്മാദിനിയുടെ ഒക്കെ ചർച്ചയ്ക്കകത്ത് സിജോ ജോസഫിനൊക്കെ ഒപ്പം വന്നു. ആ ചർച്ചയ്ക്ക് എന്ത് പറ്റി നിങ്ങൾ കണ്ടാണ്, ഒരു ബൈബിൾ വാക്യം ഉദ്ധരിച്ചു ഒന്നും കണ്ണിക്കാൻ അദ്ദേഹത്തിന് പറ്റിയില്ല. ഒരു വാക്യം വെറുതെ കൊടുക്കാൻ പറ്റിയില്ല. അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ ഒടുക്കം കിടന്ന എല്ലാ പോർഷൻസ് ഉണ്ട്, അതൊന്നുകൂടെ ഒന്ന് വായിച്ചു വിട്ടു. എന്നാ പിന്നെ ഞങ്ങളോട് പറഞ്ഞാൽ പോരായിരുന്നു, ഇതൊന്ന് വായിച്ചു എന്ന് പറഞ്ഞാൽ പോരായിരുന്നു, സമയം കളയാതിരിക്കായിരുന്നു. വളരെ കൃത്യമായിട്ട് ഒരു കാട്ടറബി ദേവൻ മാത്രമാണ് അള്ളാഹു എന്നും അള്ളാഹു പ്രപഞ്ചനാഥൻ അല്ലെന്നും കൃത്യം തെളിയിച്ചു കൊടുത്തു ഞങ്ങള്. അതിനുശേഷം ആരിസ് മദനി മുഹമ്മദ് ഈസയെ അടിച്ചു പിരിഞ്ഞു. അവർക്ക് ഒരുമിച്ച് ഒരു സ്റ്റേജിൽ വരാനായിട്ട് കഴിയില്ല. ആ വിധത്തിലാക്കിയാണ് വിട്ടത്. അതിനെതിരെ പോയി വേറെ റൂമിട്ട ആളാണ് നമ്മുടെ എം സി അബ്ദുൾ നാസർ. അറിയാമല്ലോ, എം സി അബ്ദുൾ നാസർ ഒരു റൂമിട്ട് കളഞ്ഞു അതിനെതിരെ, ആരിസ് മദനിക്കെതിരെ. കാരണം അന്ന് നേരിട്ട അടിയുടെ ആഘാതം അദ്ദേഹത്തിന് മനസ്സിലായി. ചുരുക്കി പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ കാര്യം. ഇവിടെ ഈ ബെടായി അടിക്കുന്നത് ഞങ്ങളല്ല, മുസ്ലിം സഹോദരന്മാർ തന്നെയാണ്. അവരത് അടിക്കാൻ നിർബന്ധിതരാകുന്നു. എന്താ കാര്യം, ഇപ്പൊ തന്നെ ഞാൻ അതിനെ എങ്ങനെ പറഞ്ഞ് നിർത്താം. മുസ്ലിം സഹോദരന്മാരുടെ മുഴുവൻ പ്രസംഗവും ബെടായിയാണ്. അതിന്റെ കാരണം എന്താ, ഏറ്റവും അധികം വൃത്തികേട് മാത്രം ചെയ്തൊരു മനുഷ്യൻ. അദ്ദേഹത്തെ പറ്റി രാവിലെ കൂടം പുകഴ്ത്തി പറയുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എങ്ങനെയാണ് അത് ഒക്കുന്നത്. ഇപ്പൊ മാങ്ങാ കട്ട ഒരു പോലീസുകാരനുണ്ട്, അതല്ലെങ്കിൽ നമ്മളുടെ എന്തുവാ ഇവിടെ കഴിഞ്ഞിടയ്ക്ക് മാല കട്ട ഒരു പോലീസുകാരനുണ്ട്, ഇനി അതും അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു അതിക്രൂരമായ വിധത്തിൽ പട്ടാളക്കാരനെ ആക്രമിച്ചൊരു പോലീസുകാരനുണ്ട്. അപ്പൊ ഇവരെ ഇത് മഹാമോശമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ മാങ്ങാ കട്ടവൻ, മാല കട്ടവൻ, പട്ടാളക്കാരന്റെ കൈ പിടിച്ച് ഉടിക്കുമെന്ന് പറഞ്ഞവൻ, ഇവർ മൂന്നും ഒരുപോലെ മഹാമോശപ്പെട്ട ആളുകൾ തന്നെയാണ്. അവർ യൂണിഫോമിന് തന്നെ അപമാനമാണ്. എന്നാല് ഇവരെ കണ്ടിട്ട് ചില ആളുകൾ വെളുക്കുന്നതിന് വരെ ഇരുന്ന് അങ്ങ് പ്രകീർത്തിക്കാൻ നിൽക്കുക. മാങ്ങ എന്ന് പറയുന്നത് വഴിയരികിൽ വെച്ചിരിക്കുന്നത് അത് പ്രകൃതി കൊണ്ടുവന്ന ഒരു സാധനമാണ്. ആ മാങ്ങ അദ്ദേഹം മോഷ്ടിച്ചത് 10 kilo മോഷ്ടിച്ചത് കൊണ്ട് ഒരാൾ തന്നെ 10 kilo തിന്നത്തില്ല, മറിച്ച് അടുത്തടുത്ത വീടുകളിൽ കൊടുക്കാനായിരുന്നു അദ്ദേഹം അത് അവിടെ നിന്ന് എടുത്തത്. അത് അല്പം കഴിഞ്ഞപ്പോൾ അദ്ദേഹം അത് തിരിച്ചു കൊടുത്തു. ഇങ്ങനെ പ്രതികീർത്തിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നതാണ് ബെടായി. കാരണം ഈ മനുഷ്യനെ എന്തോ സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനിയും പട്ടാളം, അതിർത്തി കാക്കുന്ന പട്ടാളക്കാരൻ, അയാളുടെ ആർജം എന്താണ്? അയാൾ തിരിച്ചൊന്ന് കരണം നോക്കി പൊട്ടിച്ചപ്പോഴേക്ക് തീർന്നില്ലേ? മറ്റോ വെറും ചമ്പാണ്, അയാൾക്ക് ശേഷിയൊന്നുമില്ല. ഈ കൊച്ചു പയ്യൻ തിരിച്ചങ്ങോട്ട് നിന്നിട്ട് ഒരെണ്ണം കൊടുത്തു ചെവിക്കുറ്റി തീർത്ത്. അടുത്തടി അവന്റെ ചെവിക്കുറ്റി നോക്കി പുകച്ചു കഴിഞ്ഞപ്പോഴേക്ക് അത് കണ്ട സകല മലയാളി അഭിമാനിക്കുക ചെയ്തത്. കാരണം ഒന്ന് ദുർമേധസ് വർദ്ധിച്ചിട്ട് പോലീസ് സ്റ്റേഷനകത്ത് കൈക്കൂലി വാങ്ങിയും മാങ്ങാതിന്നും മാല മോഷ്ടിക്കും പൈസ ഉണ്ടാക്കിയവർ, മറ്റേത് പോയിട്ട് പ്രാണൻ കളഞ്ഞുകൊണ്ട് നമ്മെ രക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്ന ആള്, എന്തുകൊണ്ടാ മലയാളി സമൂഹം അങ്ങനെ നിന്നെ? അപ്പൊ തിരിച്ച് ഈ പോലീസുകാരന്റെ വൃത്തികേടിനെ പ്രകീർത്തിക്കാം എന്ന് പറഞ്ഞപോലെ ദാവാക്കാരന്റെ പ്രസംഗം എല്ലാം എന്താണ്, വൃത്തികേടുകളെ ഇങ്ങനെ സാധൂകരിച്ചുകൊണ്ടിരിക്കുക, ആയിഷ കല്യാണത്തെ ഇങ്ങനെ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുക, ഇതല്ലേ ബെടായി? അല്ലെങ്കിൽ ബെടായി എന്താണെന്ന് ആദ്യം പറയൂ, എന്നിട്ട് നമുക്ക് അതേപ്പറ്റി ചർച്ചയാകാം. ഞാൻ നീട്ടണില്ല. ഏതായിരുന്നാലും ഇതൊരു തമാശയുണ്ട്. ഞാൻ ഈ മുഹമ്മദ് ഈസയെ വിട്ട കേസാണ്. അപ്പൊ ഈസയ്ക്കൊരു സ്വഭാവമുണ്ട്, ഈ കുറെ നാളിങ്ങനെ മൗനിയായിട്ടിരുന്നിട്ട് വീണ്ടും രംഗത്ത് വരും. എപ്പോഴും ഈ ചലനാത്മകത നിലനിർത്താൻ. ഞങ്ങൾക്ക് പൊതുവെ ഇപ്പം ഇസ്ലാം ഒരു വിഷയമൊന്നുമല്ല ഞങ്ങളുടെ മുമ്പിൽ. കാരണം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് തട്ടുംപുറത്ത് കയറി, ഒരാളും രംഗത്ത് കാര്യമായിട്ട് പറയാനായിട്ടില്ല. പിന്നെ ഇസ്ലാമിനെ സംവാദത്തിന് ഊർത്തശ്വാസം വലിച്ചു കിടക്കുന്ന ഇടത്ത് ആള് മരിച്ചിട്ടില്ല, ഇപ്പോഴും ICU-യിലെങ്കിലും ഉണ്ട്, ബ്രെയിൻ ഡെത്ത് സംഭവിച്ചിട്ടില്ല എന്ന് സൂചന തരുന്നത് മുഹമ്മദ് ഈസ ആയതുകൊണ്ട് ഈസയ്ക്കുള്ള മറുപടി ഏതോ ഇതം കിട്ടിയിരിക്കും. എനിക്ക് അല്പം അസ്വസ്ഥത ഉണ്ടെങ്കിലും മറുപടി തരാതെ ഒന്നും നമ്മൾ ഇവിടം വിട്ട് പോകില്ല. അപ്പൊ തീർച്ചയായിട്ടും ഉടനടി തന്നെ അതിനുള്ള മറുപടി കൃത്യമായിട്ട് തന്നെ നമ്മൾ കൊടുക്കും. ഏതായാലും ഞാൻ തൽക്കാലം നിർത്തുന്നു. നന്ദി.